രണ്ടാം രാത്രി യോഗത്തിനായി പ്രാരംഭമായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിയിലും ദൈവവചന പഠനത്തിന് വേണ്ടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും സർവകൃപാലുവായ ദൈവം തന്റെ കൃപയുടെ മഹത്വത്തിനൊത്തവണ്ണം സ്വർഗത്തിലെ എല്ലാവിധമായ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് പ്രാരംഭമായി പ്രാർത്ഥിക്കുന്നു. ഇപ്രാവശ്യത്തെ തിരുവചന പഠനത്തിനു വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന പാഠ്യ വിഷയം വിവിധ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് പോലെ സ്വർഗവും നരകവും എന്നുള്ളതാകുന്നല്ലോ. കഴിഞ്ഞ രാത്രിയിൽ ഈ തിരുവെഴുത്തിനെ ആധാരമാക്കി പിതാവിന്റെ രാജ്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആസന്ന പ്രത്യക്ഷതയിൽ നമുക്ക് എപ്രകാരം കാണപ്പെടുവാൻ സാധിക്കും, അതിനുവേണ്ടി നമ്മുടെ ശരീരത്തിലും നമ്മുടെ ദേഹിയിലും നമ്മുടെ ആത്മാവിലും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടവരായി തീരണം എന്ന ഭാഗമാണ് നമ്മൾ ചിന്തിച്ച് ആരംഭിച്ചത്. പ്രാരംഭമായി ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ദേഹം, ദേഹി, ആത്മാവ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വ്യക്തിത്വങ്ങളോടുകൂടിയ ഒരു അവസ്ഥയിലാകുന്നുവെന്നും ശരീരത്തിലും ദേഹിയിലും ആത്മാവിലും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ കർത്താവിന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് അനന്യരായി വെളിപ്പെടുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചു. അതിന് ഒന്നാമത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നമുക്ക് ഒരു വിശുദ്ധീകരണം ആവശ്യമാണെന്ന് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. രണ്ടാമത് നമ്മുടെ ദേഹി അഥവാ പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ ഇച്ഛാശക്തി, നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ വികാരങ്ങൾ, ഇതൊക്കെയും വിശദീകരിക്കപ്പെടണം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ രാത്രി ചിന്തിച്ചിട്ടാണ് ബൈബിൾ ക്ലാസ് അവസാനിപ്പിച്ചത്. ഇന്ന് അതിന്റെ അവസാന ഭാഗമായ, ആ വിഷയത്തിന്റെ അവസാന ഭാഗമായ ആത്മാവിന്റെ വിശദീകരണം എന്ന ഭാഗത്തെക്കുറിച്ച് പ്രാരംഭമായിട്ട് നമുക്ക് ചിന്തിക്കാം. ആത്മാവ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ രാത്രി ഞാൻ ഓർപ്പിക്കുകയുണ്ടായി, ഒരു മനുഷ്യന്റെ ശരീരം ഈ പ്രപഞ്ചത്തോട് ബന്ധപ്പെടുവാനുള്ളതായ ഒരു സംവിധാനമാണ്. ഒരു മനുഷ്യന്റെ ദേഹി എന്ന് പറയുമ്പോൾ അതവന്റെ വ്യക്തിത്വത്തിന്റെ അംശമാണ്, അവന് അവനോട് തന്നെ ബന്ധപ്പെടുവാനുള്ളതായ ഒരവസ്ഥയാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അത് സൃഷ്ടവായ ദൈവത്തോട് ബന്ധപ്പെടുവാനുള്ളതായ, അവനിലെ ദൈവിക അംശമാകുന്നു ആത്മാവ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ആത്മാവിന് മൂലഭാഷയെ ഗ്രീക്കില് ന്യൂമ എന്നും എബ്രായ ഭാഷയിൽ റൂഹ് അഥവാ റൂഹ എന്നുമാണ് പരാമർശിച്ചിരിക്കുന്നത്. ഈ റൂഹ് അഥവാ ന്യൂമയ്ക്ക് മറ്റ് രണ്ടർത്ഥങ്ങൾ കൂടെ വേദപുസ്തകത്തിലും അതിന്റെ ഭാഷാപരമായിട്ടുമുണ്ട്. റൂഹ് എന്ന് പറയുമ്പോൾ ആത്മാവ് എന്നതുപോലെ തന്നെ കാറ്റ് എന്ന അർത്ഥത്തിലും അടുത്തത് ശ്വാസം എന്ന അർത്ഥത്തിലും റൂഹ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ശ്വാസം നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിന്റെ രണ്ടാമധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാമധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്നാണ് അവിടെ വായിക്കുന്നത്. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. മനുഷ്യന്റെ മൂക്കിൽ ഊതിയ ജീവശ്വാസം പലരും ചിന്തിക്കുന്നത് അവന് ശ്വസിക്കുവാൻ ആവശ്യമായ ഓക്സിജനെ ഊതി എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ ഒരിക്കലും ദൈവം ഓക്സിജൻ ശ്വസിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിലല്ല. ദൈവം ജീവിക്കുക, ദൈവത്തിന് ജീവൻ നിലനിർത്തുവാൻ ഓക്സിജൻ ആവശ്യമില്ല. തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ നമുക്ക് ഓക്സിജന്റെ സഹായത്തോടുകൂടെയല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ആത്മാവിനാലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആത്മാവ് കൊണ്ട് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമുക്ക് തേജസ്കരിക്കപ്പെട്ട ശരീരത്തിൽ ജീവൻ നിലനിർത്തുവാൻ പ്രാണവായുവായ ഓക്സിജന്റെ ആവശ്യം നമുക്കില്ല. ദൈവം മൂക്കിൽ ഊതി എന്ന് പറയുമ്പോൾ അവിടെ ഓക്സിജനെ കുറിച്ചല്ല പറയുന്നത്, ദൈവം തന്റെ റൂഹിനെ
തന്റെ ന്യൂമായി തന്റെ ആത്മാവിനെ മനുഷ്യന്റെ ഉള്ളിലാക്കി എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഖരിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ 12-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിലും നമുക്ക് ഇപ്രകാരം വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ആകാശത്തെ വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനമിടുകയും വായിച്ചു നോക്കിയാം. സഖരിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം വായിച്ചാൽ, ആകാശം വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്നു, ആകാശത്തെ വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്ന യഹോവ എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ ദൈവം അവന്റെ ജീവശ്വാസമായ അവന്റെ റൂഹായ ആത്മാവിനെ ഉള്ളിൽ ആക്കി വെച്ചിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തെക്കുറിച്ച് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, ദൈവം ആത്മാവാകുന്നു. ആത്മാവായ ദൈവത്തോട് മനുഷ്യന് ബന്ധപ്പെടുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ ജീവന്റെ അംശമായിരിക്കുന്ന ആത്മാവ് കൊണ്ടാണ്. ആത്മാവായ ദൈവത്തോട് മനുഷ്യനെ ബന്ധപ്പെടുവാനും ആശയവിനിമയം നടത്തുവാനും സാധിക്കുന്നത്. നമുക്കൊരിക്കലും നമ്മുടെ പുറമെയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ദൈവത്തോട് ബന്ധപ്പെടുവാൻ സാധിക്കത്തില്ല. ദൈവത്തോട് നമുക്ക് സമ്പർക്കം പുലർത്തുവാൻ സാധിക്കുന്നത് ആത്മാവായ ദൈവത്തോട്, നമ്മുടെ ആത്മാവ് കൊണ്ടാണ് നമുക്ക് ദൈവത്തോട് സമ്പർക്കം പുലർത്തുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആത്മാവ് എന്ന് പറയുമ്പോൾ തിരുവെഴുത്തിൽ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സദൃശവാക്യം 20-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ വായിക്കുന്നത്, മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപം എന്നാകും നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. സദൃശവാക്യം 20-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യം വായിച്ചാട്ടെ. മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപം. മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപമാകുന്നു എന്ന് വായിക്കണം. നമുക്കറിയാം, മനുഷ്യൻ ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ പാപത്താൽ മനുഷ്യന്റെ ആത്മാവ് മൃതപ്രായ അവസ്ഥയിലെത്തി. എന്നുവെച്ചാൽ ആ ദീപം കെട്ടുപോകുവാനിടയായി തീർന്നു. മനുഷ്യന്റെ ആത്മാവ് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച അവസ്ഥയിൽ അവന്റെ ഉള്ളിലെ ദീപം കെട്ടുപോയി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപത്താൽ അണഞ്ഞുപോയ കെട്ടുപോയ ഈ ദീപത്തെ വീണ്ടും കത്തിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ അകത്ത ദീപം ഏത് സമയത്തും പ്രകാശിക്കണം എന്നുള്ളതാകുന്നു ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ ജീവാംശമായിരിക്കുന്ന ആത്മാവ് ഉള്ളതായ, ആത്മാവ് ഉള്ളിൽ നിർമ്മിച്ചിരിക്കുന്നതായ ഒരേ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യൻ മാത്രമാണ്. ലോകത്തിലെ മറ്റൊരു ജീവജന്തുക്കളുടെ ഉള്ളിൽ ദൈവം തന്റെ ആത്മാവിനെ ആക്കി വെച്ചിട്ടില്ല. മനുഷ്യന്റെ ഉള്ളിൽ മാത്രമാകുന്നു ദൈവം തന്റെ ആത്മാവിനെ പകർന്ന് കൊടുത്തിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവന് അവന്റെ ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യബോധവും ഉണ്ടാകുന്നത് അവന്റെ ഉള്ളില് അവന്റെ ആത്മാവുള്ളതുകൊണ്ടാകുന്നു മനുഷ്യന് അവന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്, ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാകുന്നത്. ഈ ആത്മാവ് മനുഷ്യന്റെ ഉള്ളിലില്ലാത്തൊരവസ്ഥയെക്കുറിച്ചാകുന്നു അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, തിന്നുക കുടിക്കുക നാളെ ചാവുമല്ലോ. കാരണം ആത്മാവ് മനുഷ്യന്റെ ഉള്ളിലില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിന് വലിയ അർത്ഥമില്ല. ലോകത്തിലെ മറ്റ് ജീവജന്തുക്കളെ പോലെ, കാട്ടിൽ കാണപ്പെടുന്നതായ ഏതെങ്കിലും ഒരു കാട്ടുമൃഗത്തെ പോലെ, അതിനപ്പുറത്ത് മനുഷ്യന്റെ ജീവിതത്തിനൊരു അർത്ഥമില്ലാത്തൊരവസ്ഥയിലായിത്തീരും. തിന്നുക കുടിക്കുക നാളെ ചാകുമല്ലോ, അതിനപ്പുറത്ത് ഒരു പ്രതീക്ഷയും ബാക്കിയില്ല. എന്നാൽ മനുഷ്യന്റെ ഉള്ളിൽ ഒരാത്മാവ് ഉള്ളപ്പോൾ, ദൈവം തന്റെ ആത്മാവിനെ ആക്കി വച്ചിരിക്കുമ്പോൾ, അത് അമർത്യമായിരിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന് അർത്ഥവും അതിന് മുന്നോട്ടുള്ള ജീവിതത്തിന് ലക്ഷ്യബോധവും ഉണ്ടാകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ആത്മാവാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തോടുള്ളതായ കൂട്ടായ്മയെ പരിപാലിക്കുവാനും നമ്മുടെ ജീവിതത്തിലെ ശരിയും തെറ്റും ഇന്നതെന്ന് ഗ്രഹിക്കുവാനുമുള്ള അവബോധം തന്ന് നമ്മെ നടത്തുന്നത് നമ്മുടെ ഉള്ളിലുള്ളതായ ദൈവത്തിന്റെ ആത്മാവാണ്.
ആത്മാവ് ഇല്ലാത്ത ഒരു മനുഷ്യന്റെ ശരീരം എന്ന് പറയുമ്പോൾ യാക്കോബ് അപ്പോസ്തലൻ അതിന്റെ രണ്ടാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ പറയുന്നത് ആത്മാവില്ലാത്ത ശരീരം നിർജീവമാകുന്നു എന്നാകുന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ അവൻ നിർജീവ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു, അല്ലെങ്കിൽ മരണപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോഴാകുന്നു നമ്മൾ ദൈവത്തിന്റെ ആലയമായി മാറ്റപ്പെടുന്നത്, നമ്മുടെ ജീവിതത്തിന് അർത്ഥബോധമുണ്ടാകുന്നത്, നിത്യതയെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നത്, ദൈവവുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ടാകുന്നത്, നമ്മുടെ ജീവിതത്തിനും തനതായ ഒരു ലക്ഷ്യബോധമുണ്ടാകുന്നത് നമ്മുടെ ഉള്ളില് ആത്മാവ് ഉണ്ടാകുമ്പോഴാകുന്നു. പ്രിയ ദൈവമക്കൾ, ഈ ആത്മാവാകുന്ന ദീപത്തെ കെടാതെ സൂക്ഷിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്താകുന്നു ഒരു മനുഷ്യന്റെ ആത്മാവിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നത്? ഒരു മനുഷ്യന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ രാത്രി ഞാൻ ദേഹിയെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അതിൽ 10 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ 10 ഘടകങ്ങളും കൂടെ ചേരുമ്പോഴാകുന്നു ആത്മാവ്, അതിന്റെ വ്യക്തിത്വം, അതിന്റെ സ്വഭാവം രൂപീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ 1-ാമത്തെ അംശം എന്ന് പറയുമ്പോൾ അത് ദൈവത്തോടുള്ള സ്നേഹമാകുന്നു. ഒരു മനുഷ്യന് ദൈവത്തോടുള്ള സ്നേഹമുണ്ടാകണമെങ്കിൽ അവന്റെ ആത്മാവാകുന്ന ദീപം ജ്വലിക്കണം, കത്തി ജ്വലിക്കണം. ആത്മാവാകുന്ന ദീപം കെട്ടുകിടക്കുന്ന ഒരാൾക്ക് ദൈവത്തോട് ഒരിക്കലും സ്നേഹമുണ്ടാകത്തില്ല. ആത്മാവ് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച അവസ്ഥയിൽ, മൃതാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തോട് സ്നേഹമുണ്ടാകത്തില്ല. അപ്പോൾ ഒരു മനുഷ്യന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അതിന്റെ 1-ാമത്തെ അംശം ദൈവത്തോടുള്ള സ്നേഹമാണ്, ദൈവത്തിന്റെ സ്നേഹമാണ്. അതിന്റെ 2-ാമത്തെ അംശം ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന് കാണുവാൻ സാധിക്കണം. ഒരു മനുഷ്യൻ ദൈവത്തിലുള്ള വിശ്വാസമുള്ളവനായി തീരുന്നത് അവന്റെ ആത്മാവാകുന്ന ദീപം ജ്വലിക്കുമ്പോഴാണ്. ആത്മാവാകുന്ന ദീപം കെട്ടുകിടക്കുന്ന ഒരു വ്യക്തി യുക്തിവാദിയായിരിക്കും, അല്ലെങ്കിൽ നിരീശ്വരവാദിയായിരിക്കും. ദൈവത്തിലുള്ള വിശ്വാസം ഒരിക്കലും അവർക്കുണ്ടായിരിക്കത്തില്ല. എന്നാൽ ആത്മാവാകുന്ന ദീപം ജ്വലിച്ചു നിൽക്കുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയായിത്തീരും. 3-ാമത്, ഒരു മനുഷ്യന്റെ ആത്മാവെന്ന് പറയുമ്പോൾ നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയാകുന്നു അതിന്റെ 3-ാമത്തെ ഘടകം എന്ന് പറഞ്ഞിരിക്കുന്നത്. നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കൊണ്ടുവരുന്നത് അവന്റെ ആത്മാവാകുന്ന ദീപം ജ്വലിക്കുമ്പോഴാകുന്നു മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും പ്രത്യാശയും അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ഈ ആത്മാവാകുന്ന ദീപം കെട്ടുപോയ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മരിച്ച ഒരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ച് അവർക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരിക്കത്തില്ല. അവർ പറയുന്നു മരണത്തിനപ്പുറത്ത് മറ്റൊന്നും ശേഷിക്കുന്നില്ല എന്ന് ചിന്തിക്കുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ നിലവാരത്തിൽ അവർ പഠിപ്പിക്കുകയും ചെയ്യും. എന്നാൽ മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ നമ്മുടെ ഹൃദയത്തിൽ ഉണർത്തുന്നത് നമ്മുടെ ആത്മാവാകുന്ന ദീപം ജ്വലിക്കുമ്പോഴാകുന്നു. അപ്പോൾ ആത്മാവെന്ന് പറയുമ്പോൾ 1, ആ ദൈവത്തോടുള്ള സ്നേഹമാണ്. 2, ദൈവത്തിങ്കിലുള്ള വിശ്വാസമാണ്. 3, ദൈവത്തിങ്കിലുള്ളതായ പ്രത്യാശയാകുന്നു. 4-ാമത്, ആത്മാവ് എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ ഘടകം നമ്മുടെ എരിവ് അഥവാ തീഷ്ണതയാകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവിലാകുന്നു എരിവ് ഉണ്ടാകുന്നത്. എരിവ് അഥവാ തീഷ്ണത അഥവാ ഉത്സാഹം അഥവാ ദൈവികമായ വീര്യം ഒരു വിളക്ക് പോലെ പ്രകാശിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവ് ജ്വലിക്കുന്നതാണെങ്കിൽ അവന്റെ ഉള്ളിൽ ദൈവികമായ ഒരു തീഷ്ണതയുണ്ടായിരിക്കും, വീര്യമുണ്ടായിരിക്കും. വീര്യം അത് തീഷ്ണത കൊണ്ട് എരിയുന്ന ഒരു വിളക്ക് പോലെ അവന്റെ ഉള്ളിൽ പ്രകാശിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ആത്മാവെന്ന് പറയുമ്പോൾ സ്നേഹമാണ്, വിശ്വാസമാണ്, പ്രത്യാശയാണ്, അടുത്ത് തീഷ്ണതയാണ്. അടുത്തത് 5-ാമത് ആത്മാവെന്ന് പറയുമ്പോൾ ദൈവീകമായ ജ്ഞാനമാണ്. ഞാൻ കഴിഞ്ഞ രാത്രിയിൽ ഓർപ്പിച്ചു, ജ്ഞാനം തന്നെ 2 വിധത്തിലുണ്ട്. 1, ഭൗമികമായ അക്ഷരികമായ ജ്ഞാനം. അത് കുടികൊള്ളുന്നത് നമ്മുടെ ദേഹിയിലാണ്. പക്ഷെ ദൈവീകമായ ജ്ഞാനമുണ്ട്, അത് നമ്മുടെ ഉള്ളിൽ ആത്മാവിലാണ് കാണപ്പെടുന്നത്. ദൈവീക ജ്ഞാനം ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത് അവന്റെ ആത്മാവിലാണ്. ഒരു വ്യക്തിയുടെ ആത്മാവ്
ജീവാവസ്ഥയിൽ ഇരിക്കുമ്പോൾ മാത്രമാകുന്നു അവന്റെ ഉള്ളിൽ ദൈവികമായ ഒരു ജ്ഞാനമുണ്ടാകുന്നത്. എന്നാൽ ഒരു വ്യക്തിയുടെ ആത്മാവ് മൃതാവസ്ഥയിലാണെങ്കിൽ ദൈവികമായ ജ്ഞാനം ഒരിക്കലും അവനിൽ ഉണ്ടാവത്തില്ല. അടുത്തത് ഒരു മനുഷ്യന്റെ ഉള്ളിലെ ദൈവിക പരിജ്ഞാനമാകുന്നു ആത്മാവിന്റെ ആറാമത്തെ ഘടകം എന്ന് പറഞ്ഞിരിക്കുന്ന ദൈവികമായ പരിജ്ഞാനം. ദൈവികമായ പരിജ്ഞാനം എന്ന് പറയുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ സ്വയം അറിയുന്ന അറിവിനാകുന്നു ദൈവിക പരിജ്ഞാനം എന്ന് പറയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് ജ്ഞാനമെന്നുണ്ടെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ ഞാൻ ആരാണെന്ന് അറിയുമ്പോഴാകുന്നു അത് പരിജ്ഞാനമായിട്ട് മാറ്റപ്പെടുവാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ദൈവിക പരിജ്ഞാനം ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അവന്റെ ഉള്ളിലെ ആത്മാവ് ജീവിക്കുന്നു എന്നാകുന്നു അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവന്റെ ആത്മാവ് പ്രകാശിക്കുന്നു എന്നാകുന്നു മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു, അത് ഒന്ന് ദൈവത്തോടുള്ള സ്നേഹം, രണ്ട് ദൈവത്തിങ്കിലെ വിശ്വാസം, മൂന്ന് ദൈവത്തിങ്കിലുള്ള പ്രത്യാശ, നാല് അവന്റെ ആത്മീകമായ എരിവ് അഥവാ തീഷ്ണത, അഞ്ച് അവന്റെ ആത്മീകമായ ജ്ഞാനം, ആറ് ദൈവികമായ പരിജ്ഞാനം, ഏഴ് അവന്റെ മെഡിറ്റേഷൻ ധ്യാനം അഥവാ പ്രാർത്ഥന. ധ്യാനം അഥവാ പ്രാർത്ഥന ഒരു മനുഷ്യനിൽ ഉളവാകുന്നത് അവന്റെ ആത്മാവിൽ നിന്നാകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. ആത്മാവിൽ പ്രകാശമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ധ്യാനിക്കുവാൻ സാധിക്കത്തില്ല, ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ളവർ മൃതാവസ്ഥയിൽ ആത്മാവായിരിക്കുന്ന അല്ലെങ്കിൽ ആത്മാവാകുന്ന ദീപം കെട്ടുകിടക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിക്കത്തില്ല. എന്നാൽ ആത്മാവാകുന്ന ദീപം ഒരു വ്യക്തിയിൽ പ്രകാശിക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നവരായിരിക്കും, അവൻ ധ്യാനിക്കുന്നവനായിരിക്കും. അപ്പോൾ ആത്മാവിന്റെ ഏഴാമത്തെ അംശമാകുന്നു ധ്യാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. എട്ടാമത്തെ അംശമാകുന്നു ലക്ഷ്യം അഥവാ ഉദ്ദേശം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഉദ്ദേശവും ലക്ഷ്യവും, ഞാൻ അല്പം മുമ്പേ പറഞ്ഞതുപോലെ ജീവിതത്തിന് ഉദ്ദേശവും ലക്ഷ്യവും ഉണ്ടാകുന്നത് അവന്റെ ആത്മാവ് ജീവാവസ്ഥയിലായിരിക്കുമ്പോഴാകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആത്മാവ് നിർജീവാവസ്ഥയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മുന്നോട്ട് അവന്റെ ജീവിതത്തിന് യാതൊരു ലക്ഷ്യബോധവും ഉണ്ടാവത്തില്ല. തിന്നുക, കുടിക്കുക, നാളെ ചാകുമല്ലോ എന്നൊരവസ്ഥയിൽ മാത്രമായിരിക്കും ജീവിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യന്റെ ആത്മാവാകുന്ന ദൈവത്തിന്റെ ദീപം പ്രകാശിക്കുമ്പോൾ അവന്റെ ജീവിതത്തിന് മുന്നോട്ട് ഓടുവാനുള്ളതായ വ്യക്തമായ ഒരു ലക്ഷ്യബോധം, ഒരു ഉദ്ദേശമുള്ളതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ആത്മാവിന്റെ ഒമ്പതാമത്തെ അംശം എന്ന് പറയുന്നത് സത്ത അഥവാ ഉണ്മ അഥവാ നന്മ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒരു മനുഷ്യനിൽ ഉണ്മയുണ്ടാകുക അഥവാ സത്തയുണ്ടാകുക, അവന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുക അഥവാ അവൻ നന്മ ചെയ്യുന്നവനായി തീരുക എന്ന് പറയുമ്പോൾ ആ നന്മ അവന്റെ ഹൃദയത്തിന് അവന്റെ ഉള്ളിൽ ഒഴിവാകുന്നത് അവന്റെ ആത്മാവിൽ നിന്നാണ്. ഒരു മനുഷ്യനിൽ നന്മയുടെ ഉറവിടം അവന്റെ ആത്മാവാകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. ഒരു വ്യക്തിയിലെ ആത്മാവ് മൃതാവസ്ഥയിലാണെങ്കിൽ അവനിൽ നന്മയുടെ ശക്തി വ്യാപരിക്കുന്നില്ല, അവനിൽ തിന്മ പ്രവർത്തിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അവസാനമായിട്ട് ഒരു മനുഷ്യന്റെ ആത്മാവെന്ന് പറയുമ്പോൾ അവന്റെ ഓർമ്മകളാകുന്നു, അവന്റെ സ്മരണകളാകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കൾ, ഇങ്ങനെ ആത്മാവിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആത്മാവിൽ 10 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാനത് ആവർത്തിച്ചു പറഞ്ഞാൽ, ഒന്ന്, ഒരു മനുഷ്യന്റെ ഉള്ളിലെ ദൈവത്തിന്റെ സ്നേഹം, രണ്ട്, അവന്റെ ഉള്ളിലുള്ളതായ ദൈവത്തിലുള്ള വിശ്വാസം, മൂന്ന്, അവന്റെ ഹൃദയത്തിലുള്ളതായ പ്രത്യാശ, നാല്, അവന്റെ ഹൃദയത്തിലുള്ളതായ അവന്റെ ഉള്ളിലുള്ളതായ എരിവ്, അഞ്ചാമത് അവനിൽ ഉള്ളതായ ആത്മീകമായ ജ്ഞാനം, ആറ്, ദൈവികമായ പരിജ്ഞാനം, ഏഴ്, അവന്റെ ധ്യാനം അഥവാ മെഡിറ്റേഷൻ അഥവാ പ്രാർത്ഥന, എട്ട്, അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം അഥവാ ഉദ്ദേശം, ഒൻപത്, അവന്റെ ജീവിതത്തിലെ അസ്തിത്വം, ഉണ്മ അഥവാ നന്മ അഥവാ സത്ത, പത്ത് എന്ന് പറയുമ്പോൾ അവന്റെ ഓർമ്മകൾ അഥവാ സ്മരണകൾ. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും ആത്മാവും പ്രാണനും ഒരുപോലെ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ ആത്മാവ്, ഞാൻ നേരത്തെ വചനത്തിലൂടെ വായിച്ചതുപോലെ, ദൈവത്തിന്റെ ദീപമാകുന്നു മനുഷ്യന്റെ ആത്മാവ്. ഈ ദീപം പ്രകാശിപ്പിക്കപ്പെടണം.
വിശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവിന്റെ വരവിൽ എടുക്കപ്പെട്ട് സ്വർഗരാജ്യത്തിൽ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പിതാവിന്റെ ഭവനത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗീയ നിവാസത്തിൽ എനിക്കും നിങ്ങൾക്കും ഒരവകാശം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടെങ്കിലേ സാധിക്കത്തുള്ളൂ, നമ്മുടെ ദേഹിയിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ വികാരങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ ഇച്ഛകളിൽ വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം, അതുപോലെ നമ്മൾ ആത്മാവിലും ഒരു വിശുദ്ധീകരണം പ്രാപിക്കുന്നവരായിത്തീരണം. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ സ്നേഹം വർദ്ധിക്കണം, നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിലുള്ള വിശ്വാസം പെരുകുവാനും വർദ്ധിക്കുവാനും ഇടയായിത്തീരണം, നമ്മുടെ ഹൃദയത്തിനകത്തുള്ള പ്രത്യാശ അത് വളരുവാനിടയായിത്തീരണം, നമ്മുടെ ഹൃദയത്തിലുള്ള ഉത്സാഹവും എരിവും വർദ്ധിക്കുവാനിടയായിത്തീരണം, നമ്മൾ പ്രാപിക്കുന്ന ആത്മീക ജ്ഞാനം അത് പ്രാപിച്ച് വർദ്ധിക്കുന്നവരായിത്തീരണം, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നമ്മൾ വളരുന്നവരായിത്തീരണം, നമ്മുടെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും നമ്മൾ മുന്തിയിരിക്കുന്നവരും വളരുന്നവരുമായിത്തീരണം, നമ്മുടെ ജീവിതത്തിന് തനതായ ഒരു ഉദ്ദേശവും ലക്ഷ്യബോധവുമുള്ളവരായി കാണപ്പെടണം, നന്മയുടെ അംശം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നവരായിത്തീരണം, അനേക വിശുദ്ധന്മാരെ കുറിച്ചുള്ള ദൈവീകമായിട്ടുള്ള ഓർമ്മകളും സ്മരണകളും നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മൾ നിലനിർത്തുന്നവരായി ായിരിക്കണം. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ആത്മാവാകുന്ന ദീപത്തെ കെടാതെ നമ്മൾ ജ്വലിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരുമെങ്കിൽ നമുക്ക് എടുക്കപ്പെടുവാൻ, തേജസ്കരിക്കപ്പെടുവാൻ, നമുക്ക് ഉയർപ്പിക്കപ്പെടുവാൻ, നമുക്ക് രൂപാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനോടുകൂടെ പിതാവിന്റെ ഭവനത്തിൽ ആ സ്വർഗീയ നിവാസത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ സാധിക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ എപ്രകാരമാണ് വിശുദ്ധീകരിക്കപ്പെടേണ്ടത്? നമുക്കറിയാം, ഒന്നാമത് യേശുവിന്റെ രക്തമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്, രണ്ടാമത് ദൈവത്തിന്റെ വചനമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്, മൂന്നാമത് പരിശുദ്ധാത്മാവാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. ഓരോ ദിവസവും യേശു ക്രിസ്തുവിന്റെ രക്തത്താലും ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടവരായി ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കേണ്ടിയിരിക്കുന്നു. യേശുവിന്റെ രക്തം നമ്മളെ ഏത് അവസ്ഥയിലാണ് വിശുദ്ധീകരിക്കുന്നത് നമുക്കറിയാം. നാം നമ്മുടെ ഉള്ള അവസ്ഥ ദൈവത്തോട് തുറന്നു പറയുന്നുവെങ്കിൽ, നാം നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുമ്പോഴാകുന്നു യേശുവിന്റെ രക്തം നമ്മെ വിശുദ്ധീകരിക്കുവാനിടയായി തീരുന്നത്. നമ്മുടെ ശരീരത്തില്, നമ്മുടെ ഇന്ദ്രിയങ്ങളില്, നമ്മുടെ നടപ്പില്, നമ്മുടെ പ്രവൃത്തികളില്, നമ്മുടെ ചിന്തകളില്, ഓ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഹൃദയത്തില്, നമ്മുടെ മനസ്സില്, നമ്മുടെ ബുദ്ധിയില്, നമ്മുടെ വികാരങ്ങളില്, നമ്മുടെ ഇച്ഛകളില്, നമ്മുടെ വിശ്വാസത്തില്, നമ്മുടെ ദൈവസ്നേഹത്തില്, നമ്മുടെ പ്രത്യാശയില്, നമ്മുടെ ദൈവിക പരിജ്ഞാനത്തില്, നമ്മുടെ ജീവിതത്തിന്റെ തീഷ്ണതയില്, നമുക്ക് ദൈവിക ജ്ഞാനത്തില്, നമ്മുടെ ലക്ഷ്യബോധത്തില്, നമ്മുടെ ജീവിതത്തിന്റെ നന്മയുടെ അംശങ്ങളില്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തില് ഒക്കെ വന്നുപോയിട്ടുള്ളതായ പരാജയങ്ങളെ, കുറവുകളെ കർത്താവിന്റെ സന്നിധിയിൽ ചെന്ന് കർത്താവ് യേശുവിനോട് ഹൃദയം തുറന്ന് നമ്മൾ ഏറ്റുപറയുന്നവരായിത്തീരണം. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ സമ്മതിക്കുവാനുള്ള മനസ്സുണ്ടാകണം. ഏറ്റുപറയുക എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളൊന്ന് ഓർക്കണം. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിലാണെന്ന് തോന്നുന്നു, അവിടെ നമ്മൾ വായിക്കണോ, നാം നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുന്നുവെങ്കിൽ. ആ വാക്ക് ഒന്ന് വായിച്ചു നോക്കണ്ടേ? ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യം വായിച്ചാട്ടെ. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച്. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇന്ന് മനുഷ്യന് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് അവന്റെ ജീവിതത്തിൽ ഏറ്റുപറയുക എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം ഏദൻ തോട്ടത്തിൽ വന്ന് ആദാമിനോട് ഒരു ചോദ്യം ചോദിക്കുന്നു, തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുവോ എന്നാ ചോദിക്കുന്നത്. വളരെ സിമ്പിളായൊരു ചോദ്യമായിരുന്നു. ആദാമിനൊരു ഒറ്റ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു, അതേ കർത്താവേ ഞാൻ തിന്നുപോയി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അതേ കർത്താവ് ഞാൻ തിന്നുപോയി. പക്ഷെ ആദാമ് ഏറ്റ് പറയുന്നില്ല. ആദാമ് അവന്റെ തെറ്റിന്റെ ഉത്തരവാദിത്വം ഹവ്വയുടെ മുകളിലേക്ക് ചാർത്തുകയാണ്. ആദാം പറയുന്നു, നീ എന്നോട് കൂടെ ഇരിപ്പാൻ തന്ന സ്ത്രീ തന്നു, ഞാൻ തിന്നു. എന്ന് വെച്ചാൽ ആദാം തെറ്റ് ഏറ്റെടുക്കുന്നില്ല, അവന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നില്ല. ഹവ്വയോട് വിളിച്ചു ചോദിച്ചു, ഹവ്വേ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുവോ?
അവർക്കും വളരെ ലഘുവായിട്ട് ഉത്തരം പറയാമായിരുന്നു, അതേ കർത്താവേ ഞാൻ തിന്നുപോയി എന്ന് പറയാമായിരുന്നു. പക്ഷെ അവളും ആ തെറ്റ് ഏറ്റെടുക്കുന്നില്ല. അവൾ പറയുന്നു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ തിന്നുപോയി. പ്രിയ ദൈവമക്കളെ, ഇവിടെ ആദാം അവന്റെ പാപത്തിന്റെ ഉത്തരവാദിത്വം ഹവ്വയുടെ മേളിലും ഹവ്വ അവളുടെ പാപത്തിന്റെ ഉത്തരവാദിത്വം സർപ്പത്തിന്റെ മുകളിലും കൊണ്ടിട്ടതിനാൽ മാനവകുലം ആകമാനം ശിക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നു, ഭൂമി ശപിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഒരൊറ്റ വാക്കിൽ ആദാം ദൈവത്തോട് അവന്റെ പാപം ഏറ്റ് അവൻ പറഞ്ഞു, കർത്താവേ ഞാൻ തിന്നുപോയി, എന്നോട് ക്ഷമിക്കണം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഹവ്വ ദൈവമേ ഞാനത് ഭക്ഷിച്ചുപോയി, ഞാൻ കൽപ്പന ലംഘിച്ചുപോയി, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ മാനവകുലത്തിന്റെ ചരിത്രഗതി തന്നെ മാറ്റപ്പെടുവാനിടയായി തീരുമായിരുന്നു. പക്ഷേ അതിനുള്ളതായ ബോധം, ദൈവീക ബോധം ആദമിലും ഹവ്വയിലും ഇല്ലാതെ പോയി. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും യേശുവിന്റെ രക്തത്താൽ ഒരു വിശുദ്ധീകരണം നമ്മൾ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ പാപങ്ങൾക്ക് മറപിടിക്കുന്നവരായി നമ്മൾ ഒരിക്കലും കാണപ്പെടരുത്. നാം നമ്മുടെ പാപങ്ങളെ ദൈവത്തോട് ഏറ്റ് പറയുന്നുവെങ്കിൽ, അതേ കർത്താവേ എന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറവുണ്ട്, എന്റെ വിശ്വാസത്തിൽ കുറവുണ്ട്, എന്റെ ദൈവിക തീഷ്ണതയിൽ കുറവുണ്ട്, എന്റെ ദൈവസ്നേഹത്തിൽ കുറവുണ്ട്, എന്റെ ഉള്ളിലുള്ള ദൈവിക നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യബോധത്തിലും പ്രത്യാശയിലും എനിക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ എന്റെ വികാരങ്ങൾ എനിക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് കോപിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്റെ ജീവിതത്തിലെ തിന്മയുടെ അംശങ്ങളുണ്ട്, നമുക്ക് ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുവാൻ കഴിയുമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ കർത്താവ് യേശുവിന്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കും, നമ്മുടെ പാപത്തിന്റെ കറകളെ കഴുകിക്കളയും. കർത്താവിന്റെ സന്നിധിയിൽ അനുതാപമുള്ളൊരു ഹൃദയം നമുക്കുണ്ടാവണം. കർത്താവേ ഞാൻ തിന്നുപോയി, ഞാൻ ലംഘിച്ചുപോയി, എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, എന്റെ ജീവിതത്തിൽ എന്നെ പരാജയം സംഭവിച്ചുവെന്ന് ദൈവത്തിന്റെ മുമ്പാകെ ഏറ്റുപറയുവാൻ നമുക്ക് കഴിയട്ടെ. യേശുവിന്റെ രക്തം നമ്മെ നിശ്ചയമായിട്ടും ശുദ്ധീകരിക്കും. രണ്ടാമത് നമ്മെ ശുദ്ധീകരിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം എപ്രകാരമാണ് നമ്മെ ശുദ്ധീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ, ആ വചനത്തിന് മുമ്പിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി കാണപ്പെടണം. ദൈവത്തിന്റെ വചനത്തിന് മുമ്പിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ആ ദൈവത്തിന്റെ വചനം നമ്മൾ പ്രവർത്തിക്കുവാൻ തുടങ്ങും, ആ ദൈവത്തിന്റെ വചനം നമ്മെ ശുദ്ധീകരിക്കുവാനിടയായി തീരും. ആകയാൽ കർത്താവ് യേശു ക്രിസ്തു ആ സംസാരിക്കുന്ന വേളയില് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു എന്ന് പറയുന്നു. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 17:17 പറയുന്നു, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നുവല്ലോ. സത്യമാകുന്ന വചനത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടവരായി തീരുവാൻ നമ്മൾ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ വചനത്തോട് മത്സരിക്കുന്നവരായി തീരാതെ ആ വചനത്തിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിച്ചു കൊടുക്കണം. ഇന്ന് രാത്രി ഈ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ, കർത്താവേ എന്റെ ശരീരത്തില്, എന്റെ ആത്മാവില്, എന്റെ ദേഹിയില് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ വചനത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വചനം നിശ്ചയമായിട്ടും നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന വചനമായി കാണപ്പെടും. മൂന്നാമത് പരിശുദ്ധാത്മാവ്, അതൊരു അഗ്നിയാണ്. ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന് പ്രസാദകരമായി തീരണമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുത്ത് ദൈവാത്മാവിനാൽ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ നമ്മൾ സമർപ്പിച്ചു കൊടുക്കുന്നവരായി തീരണം. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, നമ്മുടെ കുറ്റങ്ങളെ സമ്മതിച്ച്, ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളത്തെ ജീവിതങ്ങളെ താഴ്മയോടെ ഏൽപ്പിച്ചു കൊടുത്ത്, ദൈവാത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് ജീവിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ട് നമ്മുടെ കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നവരായ ദൈവമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലൊരു ദിവസം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നമ്മെ ചേർത്തുകൊണ്ട് പിതാവിന്റെ ഭവനത്തിലേക്ക് പോകുവാൻ വരുമ്പോൾ അവന്റെ മുമ്പിൽ അക്ഷയരായി, അവന്റെ മുമ്പിൽ അനിന്യരായി നമുക്ക് വെളിപ്പെടുവാൻ കഴിയണമെങ്കിൽ സമ്പൂർണമായൊരു വിശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ആ ഭാഗം ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു നിമിഷം ഈ കേട്ട വചനം നമ്മെ വിശുദ്ധീകരിക്കേണ്ടതിന് നമ്മുടെ കണ്ണുകളെ നമുക്കൊന്ന് അടയ്ക്കാം. ഒരു നിമിഷം ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കർത്താവേ ഈ വചനം എന്നെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ എന്റെ ശരീരത്തിലുണ്ട എന്റെ ഇന്ദ്രിയങ്ങളിലുള്ള പരാജയം, എന്റെ നടപ്പിലുള്ള പരാജയം, കർത്താവേ എന്റെ പ്രവൃത്തികളിലുള്ള
എന്റെ പരാജയം, കർത്താവ് എന്റെ ദേഹിയിൽ സംഭവിച്ചിട്ടുള്ള തോൽവികൾ, എന്റെ മനസ്സിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ, എന്റെ ഹൃദയത്തിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ, കർത്താവെ എന്റെ ഇച്ഛകളിൽ സംഭവിച്ചു പോയിട്ടുള്ള പരാജയങ്ങളും, എന്റെ ബുദ്ധിയിൽ സംഭവിച്ചു പോലുള്ള തെറ്റുകൾ, എന്റെ വികാരങ്ങളിൽ സംഭവിച്ചു പോലുള്ള തെറ്റുകൾ, കർത്താവെ എന്നോട് ക്ഷമിക്കണം. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് കർത്താവിനോട് നിങ്ങളൊന്ന് ഏറ്റുപറഞ്ഞാട്ടെ. ഈ വേദപാഠ ക്ലാസ് നിശ്ചയമായിട്ടും നമ്മളെ സ്വർഗരാജ്യത്തിന് വേണ്ടി ഒരുക്കുന്നതായിരിക്കാൻ തീർക്കട്ടെ. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി, കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മെ യോഗ്യരാക്കി തീർക്കുന്നതായി തീരട്ടെ. അതിനുവേണ്ടി ഒരു നിമിഷം എല്ലാ ദൈവമക്കളും കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ചുറ്റുപാടുള്ളവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട, അടുത്തിരിക്കുന്നവരെ നോക്കണ്ട, നിങ്ങൾ സ്വർഗത്തേക്ക് മാത്രം കണ്ണുകൾ അടച്ച് നോക്കിയാട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ, അഗ്നിജ്വാലയായി എന്നിലേക്ക് ഇറങ്ങണമേ. എന്നിലുള്ളതായ തെറ്റുകളെ പൊറുക്കണമേ. എന്നിലുള്ളതായ തെറ്റായ അംശങ്ങളെ കത്തിച്ചു കളയണമേ. എന്റെ ജീവിതത്തിലെ കുറവുകളെ പരിഹരിക്കണമേ. ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിന്റെ രക്തം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ആ രക്തവുമായി നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരു നിമിഷം നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുന്നുവെങ്കിൽ, ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവെ കുറവുള്ളവനാണ്, എന്റെ ഉള്ളിലെ ദൈവസ്നേഹത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ട്, എന്റെ വിശ്വാസ ജീവിതത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ട്, എന്റെ പ്രത്യാശയ്ക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ട്, എന്റെ ദൈവിക തീഷ്ണത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കർത്താവ് എന്റെ ഉള്ളിലെ ദൈവികമായ ജ്ഞാനത്തിന് തകരാറ് സംഭവിച്ചു, എനിക്ക് ദൈവിക പരിജ്ഞാനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കർത്താവെ എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കർത്താവെ ഞാൻ ജീവിക്കുന്നത്, എന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് കുറവുണ്ട്. ഒരു നിമിഷം ദൈവത്തോട് ഏറ്റുപറഞ്ഞാട്ടെ. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കട്ടെ. ഒരു പുതിയ അനുഭവത്തിലൂടെ നമ്മെ നടത്തുവാൻ ഇടയെ തീരണം. എല്ലാ ദൈവമക്കളും കണ്ണുകൾ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. എന്റെ ദേഹവും ദേഹിയും ആത്മാവോ ഏൽപ്പിക്കുന്നേ നാദാ. എന്റെ ദേഹവും ദേഹിയും ആത്മാവോ ഏൽപ്പിക്കുന്നേ നാദാ. നടികളിൽ എന്നെ നടത്തിയിടണേ, നിൻഹിതം ഞാൻ എന്റെ ദേഹവും നമുക്ക് വീണ്ടും നമ്മുടെ പാഠ്യവിഷയത്തിലേക്ക് കടന്നു വരാം. സ്വർഗവും നരകവും എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ പഠന വിഷയം. അതിന്റെ പ്രാരംഭ ഭാഗം നമ്മൾ അവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് എങ്ങനെ സ്വർഗത്തിൽ എത്തിച്ചേരാം? നമ്മുടെ ശരീരത്തിലും ആത്മാവിലും പ്രാണനിലും നമ്മൾ അശേഷം അനിന്യരായി വെളിപ്പെടും വണ്ണം വിശുദ്ധീകരണത്തിൽ സൂക്ഷിക്കണം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇനി ഈ ബൈബിൾ ക്ലാസിന്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് കടക്കുമ്പോൾ
നമുക്ക് ആദ്യമായിട്ട് നരകം എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. അതിനുശേഷം സ്വർഗം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണം. നരകം എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ഹൃദയത്തിൽ ഉയർന്നു വരുവാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, യഥാർത്ഥത്തിൽ ഒരു നരകം ഉണ്ടോ? നമ്മൾ ആരും നരകത്തെക്കുറിച്ച് കേൾക്കുവാൻ താല്പര്യപ്പെടുന്നില്ല എന്നെനിക്കറിയാം. എങ്കിലും നമ്മുടെ പഠന വിഷയമായതുകൊണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണമെന്നുള്ളത് കൊണ്ടും നമ്മൾ നരകത്തെക്കുറിച്ചുകൂടെ കുറച്ച് അറിഞ്ഞിരിക്കും, നന്നായിരിക്കും എന്നുള്ള ചിന്തയിലാണ് ഞാൻ നരകത്തെക്കുറിച്ച് ആരംഭമായി ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഒരു നരകം ഉണ്ടോ? ഞാൻ കഴിഞ്ഞ രാത്രി ഓർപ്പിച്ച പോലെ ശാസ്ത്രീയമായിട്ട് ആധുനിക ശാസ്ത്രം ഈ നരകത്തെക്കുറിച്ച് എന്ത് പറയുന്നു? നരകത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം ഇല്ല. എങ്കിൽ പോലും ശാസ്ത്രത്തിന്റെ പല ഘടകങ്ങളിലും നരകമുണ്ട് എന്നുള്ളതിന്റെ സൂചനകൾ നൽകുന്നതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതാണ്ട് 2000 നവംബർ മാസത്തിലെ നാഷണൽ ജിയോഗ്രാഫിക് മാഗസിനിലെ വന്നതായ ഒരു വിഷയമുണ്ടായിരുന്നു. അതിൽ വന്നതായ സബ്ജക്ട് പസഫിക് സമുദ്രത്തിന്റെ ആ ഭാഗത്തുള്ളതായ അബ്രീം എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. ആ ദ്വീപില് നടന്നതായ ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ട്. ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെ കുറിച്ച് പഠനം നടത്തുവാൻ ഡൊണോവർ വെബ്സ്റ്റർ എന്ന് പറയുന്നതായ ഒരു സയന്റിസ്റ്റിന്റെ കീഴില് ഒരു 9 സംഘം ഈ വിഷയത്തെക്കുറിച്ചൊരു പഠനം നടത്തി. ആ പഠനത്തെക്കുറിച്ചുള്ളതായ റിപ്പോർട്ട് തയ്യാറാക്കി നാഷണൽ ജിയോഗ്രാഫിക് മാഗസീനകത്ത് പ്രസിദ്ധീകരിച്ചപ്പോൾ ആ റിപ്പോർട്ടിന് തലക്കെട്ടായിട്ട് ക്യാപ്ഷൻ അവർ കൊടുത്തത് ഇങ്ങനെയിരുന്നു, നരകത്തിലേക്ക് പോകുക എന്നാകുന്നു കൊടുത്തിരുന്നത്. എന്നുവെച്ചാൽ ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ നടന്ന സ്ഥലത്തിന്റെ ആഴങ്ങളിൽ ഗവേഷണം നടത്തിയ അവർക്ക് നരകത്തിലേക്ക് പോകുക എന്നൊരു ക്യാപ്ഷൻ അതിന് കൊടുക്കുവാൻ കാരണം, നരകത്തിൽ യഥാർത്ഥമായ അവസ്ഥ എന്താണോ അതേ അവസ്ഥയിലുള്ളതായ ചില അനുഭവങ്ങളെ ഇവർക്ക് ഭൂമിക്കടിയിൽ കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന് അവർ നരകത്തിലേക്ക് പോകുക എന്ന് ടൈറ്റിൽ കൊടുക്കുവാനിടയായി തീർന്നത്. വീണ്ടും 2002 ഡിസ്കവർ മാഗസീന്റെ കവർ പേജിനകത്ത് കവർ പേജില് ഒരു ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യനും ആൻസറോട് കൂടിയാണ് ആ മാഗസിൻ പുറത്തിറങ്ങുന്നത്. അതിന്റെ കവർ പേജിൽ ചോദ്യം ഇപ്രകാരം ചോദിക്കുകയാണ്, ഭൂമിക്കുള്ളിൽ വാസ്തവമായിട്ട് എന്താണ്? ഈ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്, ഭൂമിക്കുള്ളിൽ വാസ്തവമായിട്ട് എന്താണ്? ആ ക്വസ്റ്റ്യൻ ചോദിച്ച് അതിന്റെ അടിയിൽ ഉത്തരം എഴുതിയിരിക്കുന്നു, ഭൂമിക്കുള്ളിൽ അഗ്നി നരകം എന്നായിരുന്നു അവിടെ ഉത്തരം കൊടുത്തിരിക്കുന്നത്. ഭൂമിക്കുള്ളിൽ വാസ്തവത്തിൽ എന്താണ് ഉത്തരം? ഭൂമിക്കുള്ളിൽ അഗ്നി നരകം. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഒരു നരകമുണ്ടെന്നുള്ളത് ശാസ്ത്രവും അംഗീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. 1987 ഏപ്രിൽ മാസം 10 ദി ബെർമിംഗ്ഹാം ന്യൂസ് എന്ന് പറയുന്നതായ പത്രം പുറത്തിറങ്ങിയപ്പോൾ അതിന്റെ അകത്ത് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ഭൂമിയുടെ അധോഭാഗത്ത് കേന്ദ്രഭാഗത്ത് സൂര്യന്റെ ഉപരിതലത്തിലുള്ളതിനേക്കാൾ ചൂടുണ്ടെന്നാണ് ആ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഭൂമിയുടെ അധോഭാഗത്ത് സൂര്യന്റെ ഉപരിതലത്തിൽ ഉള്ളതിനേക്കാൾ ചൂട്, സൂര്യന്റെ ഉപരിതലത്തിലുള്ള ചൂട് നമുക്കറിയാം 5500 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറാണ്, അതിനേക്കാൾ ചൂട് ഭൂമിയുടെ അധോഭാഗത്തുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കത് ബൈബിളിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകം 28:5 വരുമ്പോൾ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം 28:5 വരുമ്പോൾ ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചുമറിയുന്നുവെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. വായിക്കാം, ഇയ്യോബിന്റെ പുസ്തകം 28:5 വായിക്കാം. അതിന്റെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ മറിയുന്നു. നോക്കുക, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ മറിയുന്നു. എന്ന് വെച്ചാൽ ശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട്, ഭൂമിയുടെ അധോഭാഗത്ത് സൂര്യന്റെ ഉപരിതലത്തിലുള്ളതിനേക്കാൾ ചൂടില് അതിങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആധുനിക ശാസ്ത്രം ഭൂമിയുടെ അധോഭാഗത്ത് കത്തിയെരിയുന്ന ചൂടുണ്ടെന്നും ഭൂമിയുടെ അധോഭാഗത്ത് നരകസമാനമായ അവസ്ഥകളുണ്ടെന്നും ആധുനിക ശാസ്ത്രം അംഗീകരിക്കുന്ന റിപ്പോർട്ടുകൾ വിവിധ മാഗസീനുകളിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
പക്ഷെ നമ്മളുടെ നരകമുണ്ടോ എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ അടിസ്ഥാനം ഇതൊന്നുമല്ല, മറിച്ച് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രഭാഷണങ്ങളാണ്. കർത്താവ് യേശു ക്രിസ്തുവാണ് നരകത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത്. യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ പ്രഭാഷണങ്ങളിൽ ഏതാണ്ട് 70 പ്രാവശ്യം പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഒരു നരകമുണ്ടെന്ന് യേശു ക്രിസ്തുവിന്റെ പ്രസംഗങ്ങളിലൂടെ യേശു ക്രിസ്തു വെളിപ്പെടുത്തുന്നതായി നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 5-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം, യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിലെ വിഷയങ്ങളിൽ പ്രധാനമായിട്ടും നരകത്തെ ഊന്നി പറയുന്നതായി നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി 5:22 കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനായി തീരും, സഹോദരനെ നിസാര എന്ന് പറയുന്നവൻ ന്യായാധിപ സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടവരും. അടുത്തതായി യേശു പറയുന്നു, സഹോദരനെ മൂഢ എന്ന് വിളിച്ചാലോ അവൻ അഗ്നി നരകത്തിന് യോഗ്യനായി തീരും. ആ വാക്യം ഒന്ന് വായിച്ചാട്ടെ. വിശുദ്ധ മത്തായി 5:22 വായിച്ചാട്ടെ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും, സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും, മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. യേശു തന്നെയാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. യേശുവിന്റെ പ്രസംഗങ്ങളിൽ ഗിരിപ്രഭാഷണത്തിൽ യേശു പറയുന്നു, സഹോദരനെ സഹോദരനോട് കോപിച്ച് അവനെ അവനോട് മൂഢ ഫൂൾ എന്ന് വിളിച്ചാൽ അഗ്നി നരകത്തിന് യോഗ്യനായി തീരും. അപ്പോൾ ഒരു അഗ്നി നരകമുണ്ടെന്നുള്ളത് യേശുവിന്റെ പ്രഭാഷണത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും അതേ ഭാഗത്ത് 5:30 യേശു ക്രിസ്തു പറയുന്നുണ്ട്, നിന്റെ വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടിയെറിഞ്ഞുകളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിലൊന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. നമുക്ക് വളരെ പരിചയമുള്ള വാക്കാണ്, നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നല്ലത്. അവിടെ ഈ കർത്താവ് യേശു ക്രിസ്തു ഒരു നരകമുണ്ടെന്ന് ആ പ്രഭാഷണത്തിലൂടെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ കർത്താവ് യേശുവിന്റെ 2 വചനം നമ്മൾ ചിന്തിച്ചു. വീണ്ടും നമ്മൾ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 12-ാം വാക്യത്തിൽ യേശു ക്രിസ്തുവിന്റെ മറ്റൊരു പ്രഭാഷണത്തിൽ യേശു ക്രിസ്തു പറയുന്ന ഒരു വചനം കണ്ടെത്തുവാൻ സാധിക്കുന്നു. അവിടെ വായിക്കുന്നു, രാജ്യത്തിന്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അവിടെയും നരകത്തിന്റെ ഒരവസ്ഥയാണ് യേശു ക്രിസ്തു പറയുന്നത്. രാജ്യത്തിന്റെ പുത്രന്മാർ, രാജ്യത്തിന്റെ പുത്രന്മാരെന്ന് വെച്ചാൽ ഇസ്രായേൽ മക്കളിൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് മശികയായിട്ട് അംഗീകരിക്കാത്തവരെയാണ് രാജ്യത്തിന്റെ പുത്രന്മാരെന്ന് പറയുന്നത്. ഈ ഇസ്രായേൽ മക്കളിൽ യേശുവിനെ മശികയെന്ന് അംഗീകരിക്കാത്ത രാജ്യത്തിന്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അവിടെയും കർത്താവ് യേശു ക്രിസ്തു ഒരു നരകമുണ്ടെന്നുള്ളതിനെ കുറിച്ച് ഓർപ്പിക്കുകയാണ്. വീണ്ടും യേശുവിന്റെ മറ്റൊരു പ്രഭാഷണത്തിലേക്ക് പോകാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10:28 വരുമ്പോൾ അവിടെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നത്, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. അവിടെയും കർത്താവ് യേശു ക്രിസ്തു നരകത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ നരകത്തെക്കുറിച്ച് യേശു പ്രസംഗിക്കുന്നത് അവന്റെ പ്രഭാഷണമധ്യ ഉദ്ധരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. വീണ്ടും വിശുദ്ധ മത്തായി 25-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അന്തിമ ന്യായവിധിയെക്കുറിച്ച് യേശു ക്രിസ്തു പ്രസംഗിക്കുമ്പോൾ 25-ാം അധ്യായത്തിന്റെ 41-ാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു പറയുമ്പോഴും എന്താ പറയുന്നത്, അവിടെയും നരകത്തെക്കുറിച്ച് യേശു ക്രിസ്തു പരാമർശിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. അവൻ ഇടത്തുള്ളവരോട്, നമുക്കൊക്കെ വളരെ പരിചയമുള്ള വാക്യമാണ്, ഇടത്തുള്ളവരോട് യേശു ക്രിസ്തു പറയും, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് നിങ്ങൾ കടന്നു പോകുവീൻ. ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. വിശുദ്ധ മത്തായി 25:41 വാക്യം വായിക്കാം. പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവനെ എന്നെ വിട്ട്
പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക്. അവിടെ യേശു പറയുന്നു, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് കടന്നു പോകുവിൻ. എത്ര വചനങ്ങൾ നമ്മൾ എടുത്തു ഇങ്ങനെ, ഏതാണ്ട് 70 വചനങ്ങൾ തിരുവെടുത്തിൽ യേശു ക്രിസ്തുവിന്റെ പ്രഭാഷണത്തിൽ നരകത്തെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. അപ്പൊ സത്യവേദ പുസ്തകത്തിൽ ഒരു നരകമുണ്ടെന്ന്, ഒരു നിത്യനരകമുണ്ടെന്ന് ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് സാക്ഷാൽ ദൈവപുത്രനായ യേശു ക്രിസ്തു തന്നെയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വാമൊഴി നമുക്ക് വിശ്വസിച്ചേ മതിയാവത്തുള്ളൂ. ആകിയാൽ ഒരു നിത്യ നരകമുണ്ട്. ഇത് മാത്രമല്ല, ഇനി ദൈവത്തിന്റെ വചനത്തിലുടനീളം നമ്മൾ പഠിച്ചാൽ പഴയ നിയമത്തിലുള്ള വിശുദ്ധ പ്രവാചകന്മാരുടെയും പുതിയ നിയമത്തിലെ വിശുദ്ധ അപ്പോസ്തലന്മാരുടെ ലിഖിതങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെയും നരകത്തെ കുറിച്ചുള്ള സൂചനകൾ അവരുടെ വാക്കുകളിലും ലേഖനങ്ങളിലും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം 32:22 വാക്യത്തിലേക്ക് വരുമ്പോൾ മിഥ്യാമൂർത്തികളെ സേവിക്കുന്നതായ ഇസ്രായേൽ ജനതയെ നോക്കിക്കൊണ്ട് ദൈവം പറയുന്നൊരു വാക്ക് മോശം ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ ദൈവം പറയുന്നത്, ആവർത്തനം 32:22 വാക്യത്തിൽ പറയുന്നത്, എന്റെ കോപത്താൽ തീ ജ്വലിച്ച് പാതാളത്തിന്റെ ആഴത്തോളം കത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ കോപത്താൽ തീ ജ്വലിച്ച് പാതാളത്തിന്റെ ആഴത്തോളം അത് കത്തും എന്ന് അവിടെ ദൈവം പറയുന്നതായി മോശ എടുത്തുദ്ധരിക്കുന്നു. ഇനി ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് പോകാം. പഴയ നിയമത്തിലെ ഏറ്റവും പുരാതനമായ പുസ്തകമാണല്ലോ ഇയ്യോബിന്റെ പുസ്തകം. ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ 26:5 വാക്യത്തിൽ ഈ നരകത്തെ കുറിച്ച് ഇയ്യോബ് പരാമർശിച്ചിരിക്കുന്നത്, വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴെ പ്രേതങ്ങൾ നൊന്തു നടുങ്ങുന്നു, പാതാളം അവന്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു, നരകം മറയില്ലാതെ കിടക്കുന്നുവെന്നാണ് വായിക്കുന്നത്. വായിച്ചാട്ടെ ഇയ്യോബിന്റെ പുസ്തകം 26:5 നമുക്കൊന്ന് വായിക്കാം. വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴെ പ്രേതങ്ങൾ നൊന്തു നടുങ്ങുന്നു. പ്രേതങ്ങൾ നൊന്തു നടുങ്ങുന്നു. അടുത്തത്, പാതാളം അവന്റെ മുൻപിൽ തുറന്നു കിടക്കുന്നു. പാതാളം അവന്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു. അടുത്തത്, നരകം മറയില്ലാതെ ഇരിക്കുന്നു. മക്കളെ, ഈ വചനത്തിൽ നമുക്ക് നരകത്തെ കുറിച്ച് പഴയ നിയമ ഭക്തനായ ഇയ്യോബ് പരാമർശിച്ചിരിക്കുന്ന വാക്യം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും സങ്കീർത്തനക്കാരനായ ദാവീദിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 139 സങ്കീർത്തനത്തിന്റെ 12 വാക്യത്തില് സങ്കീർത്തനക്കാരനായ ദാവീദ് ഇപ്രകാരം പാടുകയാണ്, ഞാൻ സ്വർഗത്തിൽ കയറിയാൽ അവിടെ നീയുണ്ട്, പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അവിടെയും നീയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിന് വിപരീതമായിട്ട് പാതാളത്തെ കുറിച്ച് അവിടെ ദാവീദ് ഓർപ്പിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും ജ്ഞാനികളിൽ ജ്ഞാനിയായ സലോമോന്റെ എഴുത്തിലേക്ക് പോകുമ്പോൾ സദൃശ്യവാക്യം 27:20 വാക്യത്തിൽ സലോമോൻ നരകത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വായിച്ചു നോക്കാം സദൃശ്യവാക്യം 27:20 വാക്യം വായിച്ചാട്ടെ. പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. വീണ്ടും നമുക്ക് പ്രവാചകനെ യെശയ്യാവിന്റെ ഒരു വാക്കിലേക്ക് നമുക്ക് കടന്നു പോകാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14:11 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ യെശയ്യാവ് പറഞ്ഞിരിക്കുന്നു, നിന്റെ ആഡംബരവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി, നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു എന്നവിടെ പറഞ്ഞിരിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ വാക്യമാണ്. അവിടെ പ്രവാചകനെ യെശയ്യാവും നരകത്തെ കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. ഇനി പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യാക്കോബിന്റെ ലേഖനം അപ്പോസ്തല പ്രവൃത്തി 3:3 വരുമ്പോൾ 3:6 കഴിഞ്ഞ രാത്രി നമ്മൾ വായിച്ച വാക്യമാണ് യാക്കോബിന്റെ ലേഖനം 3:6 വരുമ്പോൾ അവിടെ പറയുന്നു, നാവ് ഒരു തീ തന്നെ, അതിനെ നരകത്താനുള്ള തീ പിടിക്കുമെന്ന് യാക്കോബ് പറയുന്നു. നോക്കുക, എത്രയോ വാക്യങ്ങൾ നമ്മൾ വായിക്കുകയുണ്ടായി. തിരുവിടത്തിലെ അവസാനത്തെ ഗ്രന്ഥമാണല്ലോ വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് പുസ്തകം 20:14 വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്യയിലേക്ക് തള്ളിയിടും,
തിരുവെടുത്തിലെ എത്രയോ വാക്യങ്ങൾ ഞാൻ വായിച്ചു. 66 പുസ്തകങ്ങളിൽ നിന്നും അനേക വാക്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു തിരുവായി പൊഴിഞ്ഞ പ്രഭാഷണങ്ങളിലെ വാക്കുകൾ, പടിയനിമ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അപ്പോസ്തലന്മാർ തിരുവായി പൊഴിഞ്ഞിട്ടുള്ള വാക്കുകൾ, ഈ വചനങ്ങളിലൊക്കെയും വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു വിഷയം ഒരു നരകമുണ്ട് എന്നുള്ളതാണ്. നരകത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് ഈ നരകം എന്ന് പറയുന്നത്? നരകത്തിന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി കൊടുത്തിരിക്കുന്നതായ അർത്ഥം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടുപോയവരുടെ അല്ലെങ്കിൽ നശിച്ചുപോയവരുടെ മരണാനന്തര വീട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയില് ഈ നരകത്തിന് കൊടുത്തിരിക്കുന്ന മീനിങ് നഷ്ടപ്പെട്ടവരുടെ മരണാനന്തര വീട് എന്നാണ് നരകത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ മരിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്ത ദുഷ്കർമ്മങ്ങൾക്ക് അടുത്ത വിധത്തിൽ അവന്റെ ശിക്ഷ അനുഭവിക്കുവാൻ അവൻ ചെന്നെത്തുന്ന സ്ഥലമാണ് ഈ നരകം എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ മനസ്സിൽ ഒരു ചോദ്യം കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ദൈവം കരുണാസമ്പന്നനല്ലേ? ദൈവം മനസ്സലിവുള്ളവനല്ലേ? കരുണാസമ്പന്നനായ ദൈവം, മനസ്സലിവുള്ള സ്നേഹവാനായ ദൈവം തന്റെ സൃഷ്ടിയായ മനുഷ്യനെ ശിക്ഷിക്കുവാൻ ഒരു നരകം ഒരുക്കുമോ? അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പുതിയ ഒരു സുവിശേഷ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ സുവിശേഷത്തിൽ പറയുന്നുണ്ട് നരകം ഇല്ല എന്നാ പറയുന്നത്. മഹത്വമേറിയ സുശൂഷമായിട്ട് ഒരു സുവിശേഷമായിട്ട് അവർ പ്രചരിപ്പിക്കും നരകമില്ല. നരകമെന്നുള്ളത് കേവലം സങ്കല്പം മാത്രമാണ്. നരകമില്ല ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമായി. നരകമില്ലെങ്കിൽ പിന്നെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ സാധിക്കുമല്ലോ. കാര്യം അവർ പഠിപ്പിക്കുന്ന സ്നേഹവാനായ ദൈവം, കരുണാസമ്പന്നനായ ദൈവം, മനസ്സലിവുള്ളവനായ ദൈവം മനുഷ്യനെ ശിക്ഷിക്കുവാൻ ഒരു നരകമുണ്ടാക്കുമോ എന്നാ ചോദിക്കുന്നത്. ദൈവം ഒരു വ്യക്തി പോലും നരകത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രാരംഭമായി നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം അതാണ്. ലോകത്തിൽ മനുഷ്യനായി ജനിച്ച ഒരു വ്യക്തി പോലും നരകത്തിൽ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. തിമത്യോസിന്റെ 1 ലേഖനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 2 അധ്യായത്തിന്റെ 4 വാക്യത്തില് തിരുവിടത്ത് വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുകയാണ് ചെയ്യുന്നത്. അവൻ സകല മനുഷ്യരും രക്ഷപ്രാപിക്കുവാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. എന്ന് വെച്ചാൽ ലോകത്തിലുള്ള സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി. ഒരു മനുഷ്യൻ പോലും നരകത്തിൽ പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം മനുഷ്യനെ ശിക്ഷിക്കുവാൻ വേണ്ടി ഒരു നരകം ഒരുക്കിയിട്ടുമില്ല. അത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ദൈവം മനുഷ്യനെ ശിക്ഷിക്കുവാൻ വേണ്ടി ഒരു നരകം ഒരുക്കിയിട്ടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25 അധ്യായത്തിന് 41 വാക്യത്തില് നമ്മൾ അല്പം മുമ്പേ വായിച്ചല്ലോ, ഇടത്തുള്ളവരോട് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ന്യായവിധിയുടെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് വിളിച്ചു പറയുന്ന വാക്ക്, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നരകാഗ്നിയിലേക്ക് പോകുവേൻ. വാക്കിന്റെ അർത്ഥം നിങ്ങൾ ചിന്തിച്ചോ? നരകാഗ്നി ഒരുക്കിയിരിക്കുന്നത്, നിത്യ നരകം ഒരുക്കിയിരിക്കുന്നത് പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടിയാണ്. വീണുപോയ ദൂതന്മാർക്ക് പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി മാത്രമാണ് നരകാഗ്നി ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ സകല മനുഷ്യനും രക്ഷ പ്രാപിക്കുവാൻ ഇച്ഛിക്കുന്ന ദൈവം അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ രക്ഷയെ കൈക്കൊള്ളുവാൻ മനസ്സില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ രക്ഷയെ മനഃപൂർവ്വം തള്ളിക്കളഞ്ഞിട്ട് ജീവിച്ചാൽ പിന്നീട് അവർക്ക് രക്ഷ പ്രാപിക്കുവാൻ വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ടാണ് പത്രോസിന്റെ 2 ലേഖനം 3 അധ്യായത്തിന്റെ 9 വാക്യത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു മടങ്ങി വരുവാൻ താമസിക്കുന്നു? നമ്മുടെ ഒക്കെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. കർത്താവ് പറഞ്ഞു ഞാൻ പോകുന്നത് പോലെ വീണ്ടും വരും, ദാ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കർത്താവ് പോയത്. ആദിമ നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാർ പോലും കർത്താവ് അവരുടെ കാലഘട്ടത്തിൽ വരുമെന്ന് കാത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ട് കർത്താവ് ഈ 2000 വർഷമായിട്ടും വരുന്നില്ല? സ്വാഭാവികമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുവാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. കർത്താവ് നോക്കുമ്പോൾ, ഈ തിരുവല്ല പട്ടണത്തെ നോക്കുമ്പോൾ, ഇവിടെ ഒരുപാട് പേര് നശിക്കുപോകുവാൻ, നാശത്തിലേക്ക് പോകുന്നത് കർത്താവ് കാണുന്നുണ്ട്. ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് അവന്റെ വരവ് ദീർഘിക്കുക. കാര്യം ഒരു വ്യക്തിയുടെ നരകത്തിൽ നിന്നും സ്വർഗരാജ്യത്തിലേക്ക് വരുന്നെങ്കിൽ വരട്ടെ, സ്വർഗത്തിലേക്ക് വരുന്നെങ്കിൽ വരട്ടെ എന്ന് കരുതി ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ ഇച്ഛിച്ചിട്ട്
ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്, ദൈവം തമ്പുരാൻ ദീർഘക്ഷമ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് വരാൻ താമസിക്കുന്നത്. കർത്താവ് വരുവാൻ താമസിക്കുന്നതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ദൈവത്തിന്റെ ദീർഘക്ഷമ, എന്റെ ദൈവത്തിന്റെ ദീർഘക്ഷമ. ദൈവം ദീർഘക്ഷമ കാണിക്കുന്നത് കൊണ്ടാണ് കർത്താവിന്റെ വരവ് താമസിക്കുന്നത്. കാരണം ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ചിട്ട് ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ വരവ് താമസിക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി പോലും നരകത്തിൽ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും 45 അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 22 വാക്യത്തില് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നു. എന്താണ് ലോകത്തെ നോക്കി വിളിച്ചു പറയുന്നത്? സകല ഭൂസീമവാസികളുമായുള്ളവരെ, എങ്ങനേക്ക് നോക്കി രക്ഷപ്പെട്ടുകൊള്ളുവീൻ, ഞാനല്ലാതൊരു ദൈവവുമില്ലല്ലോ. ദൈവം വിളിച്ചു പറയാ, ലോകത്തെ നോക്കി വിളിച്ചു പറയാ, സകല ഭൂസീമവാസികളുമായുള്ളവരെ, ഈ ഭൂതലത്തിൽ പാർക്കുന്ന സകല മനുഷ്യരുമായുള്ളവരെ, നിങ്ങൾ എങ്കിലേക്ക് നോക്കി രക്ഷപ്പെട്, നരകാഗ്നിയെ വിട്ട് ഒഴിഞ്ഞു പോകുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നശിച്ചു പോകുന്നവന്റെ മരണത്തിലും ദൈവത്തിന് താല്പര്യമില്ലെന്ന് എസക്കിയേൽ പ്രവാചകം പറഞ്ഞിരിക്കുന്നുണ്ട്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18 അധ്യായത്തിന്റെ 23 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ തിരുവെടുത്ത് ചോദിക്കുകയാണ്, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? ഒരു അഭക്തൻ മരിച്ചാൽ, ഒരു ദുഷ്ടൻ പാപി മരിച്ചാൽ അവന്റെ മരണത്തിന് എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ എന്നിട്ട് പറയുന്നു, അവൻ തന്റെ വഴിവിട്ട് തിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എന്റെ താല്പര്യമെന്ന് യഹോവയുടെ അരുളപ്പാട്. എന്ന് വെച്ചാൽ സകല മനുഷ്യരും, ദുഷ്ടന്മാർ, അഭക്തന്മാർ, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർ, സകലരും അവരുടെ വഴിവിട്ട് തിരിഞ്ഞ് ദൈവത്തിങ്കലേക്ക് വന്ന് ജീവിക്കണം എന്നുള്ളതാണ് ദൈവം മനുഷ്യരെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആകയാൽ സ്നേഹവാനായ ദൈവം, കരുണാസമ്പന്നനായ ദൈവം ഒരിക്കലും മനുഷ്യനെ ശിക്ഷിക്കുവാൻ വേണ്ടി ഒരു നരകം ഒരുക്കിയിട്ടില്ല. എന്നാൽ വീണുപോയ നിഗളികളായ ദൂതന്മാരെ, അവരെ ശിക്ഷിക്കുവാൻ വേണ്ടി അവരെ അന്ധകാരത്തിന്റെ കീഴില് ചെങ്ങലയിട്ട് അഗാധ കൂപത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒരുക്കുന്നതാണ് നരകാഗ്നി, നിത്യ നരകം. രക്ഷിക്കപ്പെടുവാനുള്ള സകല വഴികളും മനുഷ്യന്റെ മുമ്പിൽ ദൈവം തുറന്നു തന്നിട്ടുണ്ട്. ഈ മാർഗത്തെ നിഷേധിച്ചിട്ട് ദൈവത്തോട് മത്സരിച്ച് മറുതലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് നരകമല്ലാതെ വേറൊരു വഴിയുമില്ല. ആരാണ് നരകത്തിൽ ചെന്ന് വീഴുവാൻ സാധ്യതയുള്ളത്? നമുക്ക് മൂന്നാല് വിഷയം ചിന്തിച്ചിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകാം. ആരായിരിക്കും നരകത്തിലേക്ക് പോകുന്നത്? 9 സങ്കീർത്തനത്തിന്റെ 17 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നരകം റിസർവ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടരെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. 9 സങ്കീർത്തനത്തിന്റെ 17 വാക്യം വായിച്ചു നോക്കിയാട്ടെ. ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും. ദുഷ്ടൻ, ദുഷ്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ ഭാഷയിൽ ദുഷ്ടനല്ല, നമ്മുടെ നാട്ടിലൊക്കെ ദുഷ്ടൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ദുഷ്ടനാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ദുഷ്ടനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, മറിച്ച് അൺഗോഡ്ലി മെൻ, ദൈവമില്ലാത്തവൻ, അഫക്റ്റ്, അതാണ് ദുഷ്ടൻ എന്ന് പറയുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്ന് പറഞ്ഞാൽ ദൈവമില്ലാത്തവന്റെ എന്നർത്ഥത്തിലാണ്. വേദപുസ്തകത്തിൽ ദുഷ്ടൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് അൺഗോഡ്ലിമൻ, ദൈവമില്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ പറയുന്നത് ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും എന്ന് വെച്ചാൽ യുക്തിവാദികളായി, നിരീശ്വരവാദികളായി, ദൈവമില്ല, അത്യുന്നതനുണ്ടോ, ദൈവമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്ന പല ബുദ്ധിജീവികളെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ലോകത്തിൽ ബുദ്ധിരാക്ഷസന്മാരെന്ന് അവകാശപ്പെടുന്ന അനേകര് ഒരു ദൈവമുണ്ടോ, ദൈവം ഉണ്ടെങ്കിലും ഒന്ന് കാണിച്ചതാകെന്നും പറഞ്ഞൊക്കെ നടക്കുന്നവരുണ്ട്. എന്നാൽ തിരുവെടുത്ത് പറയുന്നു, ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും, ദൈവത്തെ മറന്ന് ഒരു ജീവനുള്ള ദൈവമുണ്ട്, ഒരു സത്യ ദൈവമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മറന്നിട്ട് സ്വന്ത വഴികളിലൂടെ ദൈവമില്ല എന്ന് സ്വയം ആശ്വസിച്ച് നടക്കുന്ന സകല ജാതികളും അവസാനം ചെന്നെത്തുന്നത് പാതാളത്തിലേക്കായിരിക്കും. ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിൽ ചെല്ലുവാനിടയായി തീരും. യോബിന്റെ പുസ്തകം 24 അധ്യായത്തിന്റെ 19 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നരകത്തിലേക്ക് പോകുന്ന മറ്റൊരു കൂട്ടരെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. യോബിന്റെ പുസ്തകം 24 അധ്യായത്തിന്റെ 19 വാക്യത്തിൽ വായിക്കുമ്പോൾ പാപം ചെയ്യുന്നവൻ, വായിച്ചു നോക്കാം, യോബ് 24:19 വാക്യം വായിച്ചാട്ടെ.
പാപം ചെയ്യുന്നവൻ പാതാളത്തിനിരയിൽ പാപം ചെയ്യുന്നവൻ പാതാളത്തിനിരയായി തീരും. പാതാളത്തിനിരയായി തീരും എന്ന് വെച്ചാൽ പാപം ചെയ്യുന്നവൻ. അല്പം മുമ്പ് നമ്മൾ ഈ വിഷയങ്ങളെ കുറിച്ചാണ് അഗാധമായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. നമ്മുടെ ശരീരത്തിലും നമ്മുടെ ദേഹിയിലും നമ്മുടെ ആത്മാവിലും കടന്നു വരുവാൻ സാധ്യതയുള്ള പാപ പ്രകൃതങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. തിരുവെടുത്ത് പറയുന്നു, പാപം ചെയ്യുന്നവൻ, പാപം കണ്ട് രസിക്കുന്നവൻ, പാപം കണ്ട് തൃപ്തിപ്പെടാത്ത കണ്ണുകളുള്ളവൻ, പാപം ചെയ്യുന്നവൻ ഒടുവിൽ പാതാളത്തിന് ഇരയായി തീരുവാൻ ഇടയായി തീരും. അതുകൊണ്ട് നമ്മളെല്ലാവരും പാപത്തെ വിട്ടൊഴിഞ്ഞ് നിത്യജീവനിലേക്ക് പ്രവേശിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നരകാഗ്നിയെ വിട്ടൊഴിഞ്ഞ് ഓടിപ്പോകുവാൻ പാപത്തെ വിട്ട് ഓടിപ്പോകുന്നവരായി നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടണം. പാപം ചെയ്യുന്നവൻ പാതാളത്തിന് ഇരയായി തീരും. വീണ്ടും തെസ്സലോനിക്കർക്കെഴുതിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ, തെസ്സലോനിക്കർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നരകത്തിലേക്ക് പോകുന്ന മറ്റൊരു കൂട്ടരെ കാണുവാൻ സാധിക്കുന്നു. അവിടെ നമ്മൾ വായിക്കുന്നത് സുവിശേഷം അനുസരിക്കാത്തർ വായിച്ച് രണ്ട് തെസ്സലോനി ഒന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം വായിക്കാം. സുവിശേഷത്തെ അനുസരിക്കാത്തവർ കർത്താവിന്റെ സന്നിധാനം കർത്താവിന്റെ സന്നിധാനവും അവന്റെ വല്ലഭത്വത്തോട് കൂടിയ മഹത്വവും വിട്ടകന്ന് നിത്യനാശമെന്ന ശിക്ഷാവധി അനുഭവിക്കേണ്ടവരും. ആരനുഭവിക്കേണ്ടവരും? സുവിശേഷം അനുസരിക്കാത്തവർ. ഞങ്ങൾ ഇങ്ങനെ ദേശത്തോട് ഈ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ രണ്ടു മൂന്ന് ദിവസത്തെ വേദപാഠ ക്ലാസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇതിന്റെ പിന്നിൽ യാതൊരു വിധമായ അക്ഷരികമായ സാമ്പത്തികമായ ലാഭമോ നന്മയോ ഒന്നും ഞങ്ങളില്ലാതെ ഞങ്ങൾ ഇത്രയും ചെലവഴിച്ച് പണം മുടക്കി ഈ നിലവാരത്തിൽ കടന്നു വരുന്ന ജനത്തെ എല്ലാം ആത്മീയമായി അക്ഷരികമായി പോഷിപ്പിച്ച് മീറ്റിംഗ് ക്രമീകരിച്ചു വിടുന്നതിന്റെ അർത്ഥം ഉദ്ദേശം സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. ദേശത്തോട് സുവിശേഷം അറിയിക്കണം. ഈ തിരുവല്ല പട്ടണത്തിൽ സുവിശേഷം അറിയാതെ ഒരു വ്യക്തി പോലും നരകത്തിലേക്ക് പോകുവാൻ ഇടയാവരുത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് സുവിശേഷം അനുസരിക്കാത്തവർ എന്ന് വെച്ചാൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചടക്കപ്പെട്ട യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. ഈ സുവിശേഷം ഞങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്ങലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെട്ടുകൊള്ളുവീൻ എന്ന് സുവിശേഷം ഞങ്ങൾ അറിയിക്കുമ്പോൾ അറിയില്ലായ്മയുടെ കാലങ്ങളെ ലക്ഷ്യമാക്കാതെ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ അറിയിക്കുമ്പോൾ വിശ്വസിക്കുകയും ജലസ്നാനം സ്വീകരിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുമെന്നുള്ള സുവിശേഷം ഞങ്ങൾ അറിയിക്കുമ്പോൾ ഒരു നരകാഗ്നിയുണ്ടെന്നും ഒരു സ്വർഗമുണ്ടെന്നുമുള്ള സുവിശേഷം ഞങ്ങൾ അറിയിക്കുമ്പോൾ ഈ സുവിശേഷത്തെ തള്ളിക്കളഞ്ഞിട്ട് ജീവിച്ചാൽ സുവിശേഷത്തിന് വില കൊടുക്കാതെ ഇതൊക്കെ പെന്തക്കോസ്തുകാരുടെ ഉപദേശങ്ങളാണെന്ന് നിലവാരമില്ലാത്ത ഉപദേശങ്ങളാണെന്ന് സ്വയം ആശ്വസിച്ച് പാപത്തിന് മറയിട്ട് ജീവിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു, സുവിശേഷം അനുസരിക്കാത്തവർ ക്രിസ്തുവിന്റെ സന്നിധാനവും അവന്റെ വല്ലഭത്വത്തോടുകൂടിയ മഹത്വവും വിട്ടകന്ന് നിത്യനാശമെന്ന ശിക്ഷാവധി അവർ അനുഭവിക്കേണ്ടവരും. സുവിശേഷത്തെ അനുസരിക്കാത്തവർ നിത്യനാശത്തിലേക്ക് ചെന്ന് പതിക്കുവാൻ ഇടയായി തീരും. അടുത്തത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം 29 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നരകത്തിൽ പോകുന്ന മറ്റൊരു കൂട്ടരെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. അവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നവർ. വായിച്ചു നോക്കാം വിശുദ്ധ മർക്കോസ് മൂന്നാം അധ്യായത്തിന്റെ 29 വാക്യം വായിച്ചാട്ടെ. പരിശുദ്ധാത്മാവിന്റെ നേരെ ദൂഷണം പറയുന്നവർ പരിശുദ്ധാത്മാവിന്റെ നേരെ ദൂഷണം പറയുന്നവർക്കോ ഒരു നാളും ക്ഷമ കിട്ടാതെ നിത്യശിക്ഷയ്ക്ക് യോഗ്യനാകും. നിത്യശിക്ഷയ്ക്ക് അവർ യോഗ്യരായി തീരും. പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയരുത്. കർത്താവ് യേശുക്രിസ്തു ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയപ്പോൾ പറഞ്ഞു, ഇവൻ ബേൽസബൂലിനെ കൊണ്ടാണ് സൗഖ്യമാക്കിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോഴാണ് യേശുക്രിസ്തു പറഞ്ഞത്, മനുഷ്യപുത്രന്റെ നേരെ ഒരു വാക്ക് പറഞ്ഞാലും ക്ഷമിക്കും കേട്ടോ, പരിശുദ്ധാത്മാവിന്റെ നേരെ പറഞ്ഞാൽ ഒരിക്കലും ക്ഷമ കിട്ടത്തില്ല, നിത്യനാശത്തിന് യോഗ്യരായി തീരുവാനിടയായി തീരും. ആകയാൽ പരിശുദ്ധാത്മാവിനെ ദുഷിക്കരുത്. ഇന്നത്തെ ലോകത്തിന്റെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുക, പരിശുദ്ധാത്മാവിനെ ദുഷിക്കുക, ആത്മാവിൽ നിറയുന്നവരെ ദുഷിക്കുക, അന്യഭാഷ പറയുന്നവരെ ദുഷിക്കുക, പെന്തക്കോസ്തുകാരെ ദുഷിക്കുക. ഇതൊക്കെ ലോകം ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പെടണം. കാരണം പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നവർക്ക് ഒരു നാളും
ക്ഷമ കിട്ടാതെ നിത്യനാശമെന്ന ശിക്ഷാവധി അവർ അനുഭവിക്കേണ്ടവരും. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പരിശുദ്ധാത്മാവിന് നേരെ പോയി കളിക്കരുത്, കുറ്റം പറയുവാൻ നമ്മൾ പുറപ്പെടരുത്. അത് അശുദ്ധാത്മാവാണെന്ന് അറിയാതെ വിവേചനത്തിന്റെ ആത്മാവില്ലാതെ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവൃത്തി കണ്ടിട്ട് വിവേചനത്തിന്റെ ആത്മാവില്ലാതെ അത് പിശാചാണെന്നോ അശുദ്ധാത്മാവാണെന്നോ നീ സ്ഥാപിക്കാൻ പോയി കഴിഞ്ഞാൽ നീ ദൂഷണം പറയുന്നത് പരിശുദ്ധാത്മാവിന് നേരെയാണ്. ഒരിക്കലും ക്ഷമ ലഭിക്കത്തില്ല, നരകാഗ്നിക്ക് യോഗ്യരായി തീരുവാൻ ഇടയായിത്തീരും. പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നവരോ അവിടെ പറഞ്ഞിരിക്കുന്നു അവർ നിത്യനാശം എന്ന ശിക്ഷാവധിയിലേക്ക് അവർ അകപ്പെടുവാൻ ഇടയായിത്തീരും. വീണ്ടും നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോകുമ്പോൾ 21:8 വരുമ്പോൾ അവിടെ നരകത്തിലേക്ക് പോകുന്ന ഒരു കൂട്ടരെ കുറിച്ച് അവിടെ കാണുവാൻ സാധിക്കുന്നു. 21:8 നമുക്കൊന്ന് വായിച്ചു നോക്കിയണ്ടേ. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അരക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ശുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഓഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി, ഓഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി, തീയും ഗന്ധവും തീയും ഗന്ധവും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്ര എന്ന് വെച്ചാൽ തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലായിരിക്കും. ഇത്രയും ലിസ്റ്റിലുള്ളവർ പറഞ്ഞു. ഒന്നാമത് ഭീരുക്കൾ. ഭീരുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയുള്ളവർ, ഭയപ്പെടുന്നവർ. എല്ലാത്തിനെ ഭയപ്പെടുന്നവരുണ്ടല്ലേ. യേശുവിനെ ഏറ്റുപറയാൻ ഭയപ്പെടുന്നവരുണ്ട്, സത്യം അംഗീകരിക്കാൻ ഭയപ്പെടുന്നവരുണ്ട്, സമുദായങ്ങളെ ഭയപ്പെടുന്നവരുണ്ട്, പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭയപ്പെടുന്നവരുണ്ട്, സമൂഹം ഭ്രഷ്ടു കൽപ്പിക്കുമെന്ന് ഭയപ്പെടുന്നവരുണ്ട്. ഭീരുക്കൾ ഒരിക്കലും സ്വർഗരാജ്യത്തിലേക്ക് കടത്തിവിടത്തില്ല. ഭീരുക്കൾ ഭയപ്പെടുന്നവർ സ്വർഗരാജ്യത്തിന് യോഗ്യരായി തീരത്തില്ല. ധൈര്യവാന്മാർക്കുള്ളതാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. കാരണം തിരുവെടുത്തില് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വാക്കാണ് ധൈര്യമായിരിപ്പീൻ, ഭയപ്പെടേണ്ട, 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 ഭയപ്പെടേണ്ട. തിരുവെടുത്ത് പറയുമ്പോൾ വീണ്ടും സമൂഹത്തെ ഭയന്ന്, കുടുംബ ബന്ധങ്ങളെ ഭയന്ന്, വ്യക്തികളെ ഭയന്ന്, സ്ഥാനമാനങ്ങളെ ഭയന്ന്, സത്യം അംഗീകരിക്കാതെ പാരമ്പര്യങ്ങളിലും പിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭീരുക്കൾ ചെന്ന് വീഴുന്നത് തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലായിരിക്കും. ഭീരുക്കൾ. അടുത്തത് അവിശ്വാസികൾ എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം ഏറ്റുപറയാത്തവർ. യേശുക്രിസ്തുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അത് വായികൊണ്ട് ഏറ്റുപറയണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യേശുവിനെ കർത്താവ്, കർത്താവെന്ന് പറയുമ്പോൾ, കർത്താവെന്ന് പറയുമ്പോൾ ഹെബ്രായ ഭാഷയിൽ കൂറിയോസ് എന്ന് പറഞ്ഞാൽ യേശു എന്റെ കർത്താവ് എന്ന് വെച്ചാൽ എന്റെ യജമാനൻ, എന്റെ ഉടമസ്ഥൻ, എന്റെ നാഥൻ, എന്റെ അധിപതി എന്നൊക്കെ ആ വാക്കിന് അർത്ഥം. യേശുവിന്റെ കർത്താവാണ്, യേശുവിന്റെ യജമാനനാണ്, യേശുവിന്റെ ഓണറാണ്, യേശുവിന്റെ ഉടമസ്ഥനാണ്, യേശുവിന്റെ നാഥനാണ്, യേശുവിന്റെ അധിപതിയാണ്, യേശുവിന്റെ കൂറിയോസ് ആണ്, യേശുവിന്റെ കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് അത് വായികൊണ്ട് പരസ്യമായിട്ട് ഏറ്റുപറയണം. യേശുവാണ് എന്റെ കർത്താവ്. ഇല്ലെങ്കിൽ പല പുള്ളികളും കർത്തൃത്വം അവകാശപ്പെട്ടു വരും, സാത്താൻ കർത്തൃത്വം അവകാശപ്പെട്ടു വരും, ലോകം കർത്തൃത്വം ആവശ്യപ്പെട്ടു വരും. ഒരു ദൈവഭക്തൻ സ്വർഗരാജ്യത്തിൽ പോകുവാൻ ആഗ്രഹിക്കണോ, വിളിച്ചു പറയണം, പരസ്യമായി വിളിച്ചു പറയണം, യേശുവാണ് എന്റെ കർത്താവ് എന്ന് വിളിച്ചു പറയണം. എന്ന് വെച്ചാൽ യേശുവാണ് എന്റെ ജീവിതത്തിന്റെ നാഥൻ, യേശുവാണ് എന്റെ യജമാനൻ, യേശുവാണ് എന്റെ ഉടമസ്ഥൻ, യേശുവാണ് എന്റെ ജീവിതത്തിന്റെ കൂറിയോസ്, എന്റെ കർത്താവ്, എന്റെ യജമാനൻ അവനാകുന്നു, എന്റെ ഉടമസ്ഥൻ അവനാകുന്നു. ഈ യാഥാർത്ഥ്യം ലോകത്തോട് വിളിച്ചു പറയണം. അവിശ്വാസികൾ ഇത് വിളിച്ചു പറയാതെ, യേശുവിനുള്ള വിശ്വാസം ഏറ്റുപറയാത്ത അവിശ്വാസികൾ. മൂന്നാമത്തെ കൂടെയാണ് അറയ്ക്കപ്പെട്ടവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അരെ അറയ്ക്കപ്പെട്ടവരെന്ന് പറയുമ്പോൾ, അറയ്ക്കപ്പെട്ടവരെന്ന് പറയുമ്പോൾ വേദപുസ്തകത്തിൽ അറയ്ക്കപ്പെട്ടവരെ കുറിച്ച് നമുക്ക് സദൃശ്യവാക്യത്തിലാണ് കാണുവാൻ സാധിക്കുന്നത്. സദൃശ്യവാക്യം 6:16 വരുമ്പോൾ അവിടെ താഴോട്ട് വായിക്കുമ്പോൾ അറയ്ക്കപ്പെട്ട ഒരു കൂട്ടരെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. 6:16 മുതൽ താഴോട്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അറയ്ക്കപ്പെട്ടവർ. എന്തൊക്കെയാണ് അറയ്ക്കുന്ന കാര്യങ്ങൾ? താഴോട്ട് വായിക്കുമ്പോൾ ഗർഭമുള്ള കണ്ണ്, വ്യാജമുള്ള നാവ്, കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കയ്യ്, ദുരുപായം നിരൂപിക്കുന്ന ഹൃദയം,
ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാല്, ഹോഷ്കു പറയുന്ന കള്ളസാക്ഷി, സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവർ, ഇവരെ ഒന്നും കർത്താവിന് അറപ്പാണ്. സൂക്ഷിച്ചോണം, ഈ പുള്ളികൾ ആരെങ്കിലും കൂടി ഇരിപ്പുണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് പോകത്തില്ല. തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലായിരിക്കും പോകുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഓർപ്പിച്ചതുപോലെ ഗർവമുള്ള കണ്ണ്, നിഗളമുള്ള നോട്ടം, അടുത്തത് വ്യാജമുള്ള നാവ്. ഈ വാക്യത്തിന്റെ അവസാനത്തിൽ പറയുന്നു, ഹോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി എന്ന് വെച്ചാൽ, തിരുവെഴുത്തിൽ വെളിപ്പാട് ദിവസം 21-22 അധ്യായങ്ങളിൽ നിത്യതയെക്കുറിച്ച് പറയുമ്പോൾ ആവർത്തിച്ച് 3 പ്രാവശ്യം പറയുന്ന ഒരൊറ്റ പാപമേ ഉള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. വെളിപ്പാട് പുസ്തകം 21-22 അധ്യായങ്ങളിലായി ആവർത്തിച്ച് സ്വർഗത്തിൽ കടത്തത്തില്ല, നരകത്തിൽ പോകുമെന്ന് പറയുന്ന ഒരൊറ്റ വിഷയമേ ഉള്ളൂ. അതാണ് ഹോഷ്കു പറയുക എന്ന് പറയുന്നത്. കള്ളം പറയുന്നവർ, കള്ളം പറയുന്നവർ സ്വർഗരാജ്യത്തിനകത്ത് പ്രവേശിക്കത്തില്ല. ഹോഷ്കു പറയുന്നവർ, കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കയ്യ്, ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാല്, അടുത്തത് ഹോഷ്കു പറയുന്ന കള്ളസാക്ഷി, സഹോദരന്മാരുടെ വഴക്കുണ്ടാക്കുന്നവർ, ഇവരാരും സ്വർഗരാജ്യത്തിൽ കടക്കത്തില്ല. തിരുവെഴുത്ത് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, അവർക്കൊക്കെ സംഭവിക്കുന്നത് തീയും ഗന്ധകവും കത്തുന്ന പൊയ്ക, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, വിഗ്രഹാരാധികൾ എന്നിവർക്കും ഹോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്ക. വെളിപ്പാട് 22:15 വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും നരകത്തിലേക്ക് പോകുന്ന മറ്റൊരു കൂട്ടരെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. വെളിപ്പാട് 22:15 പോകുമ്പോൾ അവിടെ വായിക്കുന്നു, നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കുലപാതകന്മാരും ബിംബാരാധികളും ഹോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും സ്വർഗരാജ്യത്തിന് പുറത്താകുന്നു, അകത്തോട്ട് കയറ്റിവിടത്തില്ല. അവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയാതെന്നു. നായ്ക്കളെന്ന് പറയുമ്പോൾ വിജാതിയർ എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാത്ത വിജാതിയാകുന്നു നായ്ക്കളെന്ന് പറഞ്ഞിരിക്കുന്നത്. നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കുലപാതകന്മാരും വിഗ്രഹാരാധികളും, വീണ്ടും പറയുന്ന ഹോഷ്കിൽ പ്രിയപ്പെടുകയും, ഇവരാരും സ്വർഗരാജ്യത്തിൽ കടക്കത്തില്ല, തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലായിരിക്കും അവിടെ ജീവിതത്തിന്റെ അവസാനമെന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വിഷയം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ 20:15 വാക്യത്തിൽ വായിക്കുന്നത്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പയ്യയിൽ തള്ളിക്കളയും. തീപ്പയ്യയിൽ പോകേണ്ട മറ്റൊരു കൂട്ടരാണ്, ജീവന്റെ പുസ്തകത്തിൽ പേരില്ലയോ തീപ്പയ്യയിൽ തള്ളിക്കളയും. എന്ന് വെച്ചാൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ ജീവനിലേക്ക് കടന്നു വന്നിട്ടില്ലാത്തവർ, മാനസാന്തരപ്പെട്ട് ഹൃദയം യേശുക്രിസ്തുവിന് കൊടുത്ത് നിത്യജീവനിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ അവന്റെ പേർ സ്വർഗത്തിൽ എഴുതും, ജീവന്റെ പുസ്തകത്തിൽ എഴുതും. ഇന്ന് രാത്രികാലം ഈ വേദപാഠ ക്ലാസ്സിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജീവനിലേക്ക് നിങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ? നിത്യജീവന്റെ അവകാശിയായി തീർന്നിട്ടുണ്ടോ? യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം യേശുക്രിസ്തുവിന് കൊടുത്ത് മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ പൈതലായി തീർന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പേർ സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ തിരുവെഴുത്ത് വ്യക്തമായി വിളിച്ചു പറയുന്നു, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പയ്യയിലേക്ക് തള്ളിക്കളയും. ഇനി നരകാഗ്നിയിലേക്ക് പോകുന്ന മറ്റൊരു കൂട്ടരെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി 25:30 വാക്യത്തിലേക്ക് വരുമ്പോൾ അല്പം ഭയപ്പെടേണ്ട ഒരു വിഷയമാണ്. അവിടെ പറഞ്ഞിരിക്കുന്നു, കൊള്ളരുതാത്ത ദാസനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇത്തിലേക്ക് തള്ളിക്കളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടായും. അവിടെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് പോകുന്ന കൊള്ളരുതാത്ത ദാസൻ. ആരാണ് ഈ കൊള്ളരുതാത്ത ദാസൻ എന്ന് പറയുമ്പോൾ, താലന്ത് വ്യാപാരം ചെയ്യാതെ മറച്ചു വെച്ചവനാണ് കൊള്ളരുതാത്ത ദാസൻ. 18 വാക്യത്തിൽ മറച്ചു വെച്ചവൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച താലന്തുകൾ. യജമാനൻ പരദേശ പ്രയാണത്തിന് പോകുമ്പോൾ തന്റെ ദാസന്മാരെ അടുക്കൽ വിളിച്ച് ഒരുവന്റെ കയ്യിൽ 5 താലന്ത് കൊടുത്തു, മറ്റൊരുത്തന്റെ കയ്യിൽ 2 താലന്ത് കൊടുത്തു, ഒരുവന്റെ കയ്യിൽ 1 താലന്ത് കൊടുത്തു. 5 താലന്തുള്ളവൻ വ്യാപാരം ചെയ്ത് 5 കൂടെ നേടി, 2 താലന്തുള്ളവൻ വ്യാപാരം ചെയ്ത് 2 കൂടെ നേടി, 1 താലന്തുള്ളവനോ അവനത് ഭദ്രമായി കുഴിച്ചിട്ടു. നമ്മൾ വിചാരിക്ക് കുഴിച്ചിടുക എന്ന് പറഞ്ഞാല് ഒരു മോശം കാര്യമാണെന്ന്. കുഴിച്ചിടുക എന്ന് പറഞ്ഞ മോശം കാര്യമല്ല,
അവൻ നല്ല കാര്യമാണ് ചെയ്തത്. കുടിച്ചിടുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ ഈ കയ്യിലുള്ള താലന്ത് അല്ലെങ്കിൽ ഈ സ്വർണം വിലയേറിയ രത്നങ്ങള് കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യെന്നറിയാമോ, അവരുടെ വീടിന്റെ ഭദ്രമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുടിയുണ്ടാക്കി കുടിക്കകത്ത് കുടിച്ചിടും. പിൽക്കാലഘട്ടങ്ങളിലൊക്കെ പഴയ കാലത്തൊക്കെ നിധി കിട്ടി എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പഴയ കാലത്ത് ഇപ്രകാരം അപ്പന്മാരും കുഴിച്ചിട്ടിട്ട് പിന്നെ മറന്നുപോയ സാധനങ്ങളാ നിധി കിട്ടിയെന്നും പറഞ്ഞൊക്കെ ലഭിക്കുന്നത്. കള്ളന്മാര് മോഷ്ടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഈ കുടിച്ചിടുന്നത് ഇവർ കൊണ്ടു ചെന്ന് മറച്ചു വെച്ചു. ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച താലന്ത് അതൊരിക്കലും കുടിച്ചിടുവാനുള്ളതല്ല, മറച്ചു വെക്കുവാനുള്ളതല്ല. താലന്ത് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുവാനായിട്ടാണ് ദൈവം തമ്പുരാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. തിരുവിടത്തിൽ 9 വിധമായ താലന്തുകളെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു, കൃപാവരങ്ങളെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. ഈ കൃപാവരങ്ങൾ ദൈവം തമ്പുരാൻ നമുക്ക് തന്നിരിക്കുന്നത് അത് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ താലന്തുകളെ വ്യാപാരം ചെയ്യാതെ മറച്ചു വെച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ തിരുവിടത്ത് വിളിച്ചു പറയും, കൊള്ളരുതാത്ത ദാസൻ, കൊള്ളരുതാത്ത ദാസൻ, ഞാൻ നിന്നെ ഏൽപ്പിച്ചത് എന്ത്? എത്രമാത്രം വളർച്ച പ്രാപിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അടുത്തത് നരകത്തിലേക്ക് പോകുന്ന മറ്റൊരു കൂട്ടര് മത്തായിയുടെ സുവിശേഷം 22:13 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, കല്യാണ വസ്ത്രം ധരിക്കാത്തവനെ. അവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വിശ്വാസ സമൂഹത്തെ തന്നെ കാണുവാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ കല്യാണ സദ്യയ്ക്ക് അവൻ കടന്നു വന്ന് പന്തിയിലിരിക്കുമ്പോൾ പക്ഷെ കല്യാണ വസ്ത്രം ധരിച്ചിട്ടില്ല. കല്യാണ വസ്ത്രം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ നീതിയുടെ അങ്കി നഷ്ടപ്പെടുത്തി കളഞ്ഞവർ, ദൈവനീതിയുടെ അങ്കി ധരിക്കാത്തവർ. പ്രിയ ദൈവമക്കളെ, അവരെയും കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. എന്ന് വെച്ചാൽ ദൈവം നമുക്ക് കല്യാണ വസ്ത്രം തന്നിട്ടുണ്ട്. 1, രക്ഷയുടെ വസ്ത്രം തന്നിട്ടുണ്ട്. 2, നീതിയുടെ അങ്കി തന്നിട്ടുണ്ട്. 3, സ്തുതിയുടെ മേലാട തന്നിട്ടുണ്ട്. 4, പൊൻകസവിന്റെ വസ്ത്രം തന്നിട്ടുണ്ട്. 5, ചിത്രത്തയ്യലുള്ള വസ്ത്രം തന്നിട്ടുണ്ട്. 6, വെള്ളയുടുപ്പ് തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കല്യാണ വസ്ത്രങ്ങളാ. നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, നമ്മൾ സ്നാനമെടുത്തപ്പോൾ നീതിയുടെ അങ്കി നമുക്ക് ദൈവം തന്നു, നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ സ്തുതി എന്ന മേലാട നമുക്ക് ലഭിച്ചു, നമുക്ക് അതിവിശുദ്ധ വിശ്വാസം ലഭിച്ചപ്പോൾ പൊൻകസവിന്റെ വസ്ത്രം ലഭിച്ചു, വിശ്വാസത്തിന് വേണ്ടി കഷ്ടം സഹിച്ചപ്പോൾ ചിത്രത്തയ്യലുള്ള വസ്ത്രം ലഭിച്ചു, നമ്മൾ ജയജീവിതം ചെയ്തപ്പോൾ വെള്ളയുടുപ്പം നമുക്ക് ലഭിച്ചു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ? ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ. ഒരിക്കൽ ഞാനൊരു സ്ഥലത്ത് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ ഒരു പഴയ വിശ്വാസി അപ്പച്ചൻ ഉണ്ടായിരുന്നു, നല്ല ആത്മീകനായ പഴയ ഒരു വിശ്വാസി, ഒരു റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ആയിരുന്നു. താൻ വന്നാൽ മേശയുടെ അടുത്തേ വന്നിരിക്കത്തുള്ളൂ, നന്നായിട്ട് ആത്മാവിൽ നിറയും, എല്ലാ ദിവസവും സാക്ഷി പറയും, നല്ല ആത്മീകനായ മനുഷ്യൻ, രോഗശാന്തിക്ക് വേണ്ടി നിൽക്കുന്ന മനുഷ്യൻ. പക്ഷെ ഒരു ദിവസം തന്റെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ കടന്നു വന്നു, പരീക്ഷകൾ കടന്നു വന്നു, അതിനെ തുടർന്ന് ഒരു പിന്മാറ്റത്തിലേക്ക് കടന്നുപോയി. പിന്നെയും വന്ന് മേശയുടെ അടുത്തിരിക്കും, പക്ഷേ ഇരുന്ന് ഉറങ്ങി മേശയുടെ കാലിലോട്ട് തന്നെ തല കൊണ്ടുവന്ന് അങ്ങ് മുട്ടിക്കും. പ്രായമുള്ളൊരപ്പച്ചനായോണ്ട് ഞാനൊന്നും പറയത്തില്ല, ഉറങ്ങിക്കോട്ടെന്ന് വിചാരിക്കും. ആത്മാവിൽ നിറയത്തില്ല, സാക്ഷി പറയത്തില്ല, ആത്മീയ അനുഭവങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസ ഭവനത്തിലെ പ്രാർത്ഥനയിൽ ഈ അപ്പച്ചന്റെ മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം പ്രായമുള്ളൊരു മുതിർന്ന അപ്പച്ചനായതുകൊണ്ട് ഉപദേശിക്കുവാനുള്ള മാനസികമായ പ്രയാസം കൊണ്ട് അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ സഹായകത്തിന് നേരത്തെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു സാക്ഷി പറയണം, കരഞ്ഞുകൊണ്ടാണ് വരുന്നത്, സാക്ഷി പറയണം, സാക്ഷി പറയാൻ മൈക്ക് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തരാമല്ലോ അപ്പച്ച. സാക്ഷിയുടെ സമയമായപ്പോൾ അന്ന് താൻ നന്നായിട്ട് ആത്മാവിൽ നിറഞ്ഞു, അന്യഭാഷ പറഞ്ഞ ആത്മാവിൽ നിറഞ്ഞിട്ട് സാക്ഷിയുടെ സമയമായിരുന്നപ്പോൾ എഴുന്നേറ്റ് വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രിയമുള്ളവരെ, എന്നോട് നിങ്ങൾ പൊറുക്കണം, എനിക്ക് കഴിഞ്ഞ കാല ജീവിതത്തിൽ പിന്മാറ്റമുണ്ടായി, പക്ഷെ കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ തേജസ്സുള്ളവനായി യേശു എന്റെ അടുക്കൽ വന്നു, എന്റെ അടുക്കൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ നിനക്ക് തന്ന വസ്ത്രങ്ങൾ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ എന്റെ ദേഹത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ നഗ്നനാണ്, ഒരു വസ്ത്രവും എന്റെ ശരീരത്തിലില്ല, എനിക്ക് എവിടെ കോടി വിളിക്കണമെന്ന് അറിയത്തില്ല, എന്റെ വസ്ത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, ഉത്തരം പറയാൻ കഴിയാതെ ആ തേജോരൂപിയുടെ മുമ്പിൽ നിന്ന് വിറയ്ക്കുന്ന കാഴ്ച ഞാൻ കണ്ടു ഭയപ്പെട്ടു പോയി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. സഭയിലൊരാത്മീകമായ ഉണർവുണ്ടായി. കല്യാണ വസ്ത്രം ധരിക്കാത്തവനെ കയ്യും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയും. ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ള ആത്മീക വസ്ത്രങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ധരിക്കുന്നവരായിരിക്കണം. കാരണം ഒരു നരകാഗ്നിയുണ്ട്, ഒരു പുറത്തുള്ള ഇരുട്ടുണ്ട്, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും.
ദൈവമേ നരകത്തിലെ അവസ്ഥകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് വളരെ ഭയാനകമായ അവസ്ഥയാണ് നരകത്തിലെ അവസ്ഥകൾ. അത് ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നമ്മുടെ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില വിഷയങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോകുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാകുന്നു ചെയ്യുന്നത്. നരകമെന്ന് പറയുമ്പോൾ അത് ഒന്ന്, അത് നിത്യമായ യാതനാസ്ഥലമാണ്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 10-ഉം 11-ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. അവിടെ രാപ്പകൽ ദണ്ഡനം ഉണ്ടായിരിക്കും, രാപ്പകൽ ദണ്ഡനം. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങിക്കൊണ്ടിരിക്കും. അവിടെ രാപ്പകൽ, രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടായിരിക്കത്തില്ല. ആ ഭാഗം മാത്രം ഒന്ന് വായിച്ചാട്ടെ, 14-ാം 10-ഉം 11-ഉം വാക്യങ്ങൾ വായിച്ചാട്ടെ. ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിന് മുൻപാകെ അഗ്നി ഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അഗ്നി ഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കണം. അടുത്തത്, അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. അടുത്തത്, മൃഗത്തെയും അതിന്റെ പ്രതിമയും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടായിരിക്കത്തില്ല. എന്ന് വെച്ചാൽ നരകത്തിൽ അകപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് രാവും പകലും ഒരു സ്വസ്ഥതയുമില്ലാതെ അവിടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങിക്കൊണ്ടിരിക്കുന്ന, എന്ന് വെച്ചാൽ നിത്യമായൊരു ദണ്ഡന സ്ഥലമാകുന്നു നരകം എന്ന് പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നരകത്തെ കുറിച്ച് പറയുന്നു, തീയും ഗന്ധകവും കത്തുന്ന തീപ്പയ്ക എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. തീയും ഗന്ധകവും കത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം നരകത്തിന്റെ ഭീകരത. ഗന്ധകം എന്ന് വെച്ചാൽ സൾഫർ ഡയോക്സൈഡ് ആണ് ഈ ഗന്ധകം എന്ന് പറയുന്നത്. സൾഫർ കത്തിക്കഴിഞ്ഞുള്ള അവസ്ഥ നമുക്കറിയാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പരീക്ഷണശാലയിൽ സൾഫർ കത്തിക്കുന്നതിന്റെ ആ ഗന്ധം ശ്വസിച്ചിട്ടുള്ളവരാണ്. സൾഫർ ഡയോക്സൈഡ് നരകത്തിൽ തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സൾഫറിന്റെ ഗന്ധം എന്ന് പറഞ്ഞാൽ ചീഞ്ഞ മുട്ടയുടെ വാടയായിരിക്കും, ചീഞ്ഞ മുട്ടയുടെ വാട. അത് മാത്രമല്ല, സൾഫർ കത്തുന്നിടത്ത് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. നരകത്തിൽ ഒരു വ്യക്തി അകപ്പെട്ടു കഴിഞ്ഞാൽ തീയും ഗന്ധകവും കത്തുന്നു എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ദുർഗന്ധമായിരിക്കും അവിടുത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ ഒരു നമുക്ക് സഹിക്കുവാൻ കഴിയാത്ത അസഹനീയമായ ചീഞ്ഞ മുട്ട, മുട്ട ചീഞ്ഞാൽ ഉണ്ടാകുന്നതായ ഏറ്റവും വൃത്തികെട്ട ഒരു ദുർഗന്ധം. അത് മാത്രമല്ല, പ്രാണവായുവിന് വേണ്ടി പിടയ്ക്കുന്നത് പോലെ ശ്വസിക്കുവാൻ കഴിയാത്ത അവസ്ഥ. തീയും ഗന്ധകവും കത്തുന്ന പൊയ്യായിരിക്കും അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ മത്തായി 13-ാം അധ്യായത്തിന്റെ 40 മുതലുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, കള കൂട്ടി തീയിലിട്ട് ചുടുമ്പോലെ ലോകാവസാനത്തിൽ സംഭവിക്കും. മനുഷ്യപുത്രം വന്നവന്റെ രാജ്യത്ത് നിന്നെല്ലാം ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിലിട്ട് കളയും. അടുത്തത്, അവിടെ കരച്ചിലും പല്ലുകടി ഉണ്ടാകുമെന്ന്. ഞാൻ ചിന്തിക്കാവേണ്ടി പല്ലുകടി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്. കരച്ചിലും പല്ലുകടി ഉണ്ടാകുമെന്ന് പറയുമ്പോഴേ പല കാര്യങ്ങളും ഓർക്കും. നരകത്തിൽ ഓർമ്മകളുണ്ട് കേട്ടോ, നരകത്തിൽ ഓർമ്മകളുണ്ട്. ഈ ഓർക്കും, യാതനാസ്ഥലത്ത് കിടക്കേണ്ട ധനവാനോട് അബ്രഹാം പിതാവ് പറഞ്ഞു, മകനെ ഓർക്കുക, അവൻ ഓർക്കുന്നുണ്ട്. ഓർമ്മകൾ ഉണ്ടാകുമ്പോഴേ അയ്യോ ചിന്തിക്കുക, എത്രയോ അവസരങ്ങൾ കിട്ടിയതാ എന്നൊക്കെ ഓർത്തിട്ട് എന്നോട് തന്നെ, തന്നോട് തന്നെ, ഓരോരുത്തർക്കും അവനോട് തന്നെ വെറുപ്പ് തോന്നിയിട്ട് പല്ലുകടിക്കും. അത് മാത്രമല്ല, പല്ലുകടിക്കാൻ വേറൊരു കാര്യമുണ്ട്, ഈ വേദന അങ്ങോട്ട് കടിച്ചമർത്താൻ കഴിയാതെ വരുമ്പോഴായിരിക്കും ഈ പല്ലങ്ങോട്ട് കടിച്ചു പിടിക്കുന്നത്. നരകത്തിൽ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായത്തിന്റെ 33-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നു, യഹോവയുടെ ശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ കത്തിച്ചുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 48-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു വാക്യം പറയുന്നു, അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, അവിടെ തീ കെട്ടുപോകുന്നില്ല, എല്ലാവരും തീ കൊണ്ട് ഉപ്പിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്. അവിടെ പുഴു ചാകുന്നില്ലെന്ന് പറയുമ്പോൾ നരകത്തിലെ ഈ ഭയങ്കരമായ ചൂടിൽ കിടന്ന് വളരുന്ന പുഴുവുണ്ട്. 1983 നേച്ചർ എന്ന് പറയുന്ന മാഗസീനകത്ത്, ജേണലിനകത്ത് വന്ന ഒരു ലേഖനത്തിനകത്ത് 250 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലും സുഖമായി ജീവിച്ച് വംശവർദ്ധന നടത്തുന്ന ഏതാണ്ട് 8 അടി നീളമുള്ള റിഫ്റ്റിയ എന്ന് പേരുള്ള കുഴൽപ്പുഴുക്കളെ കണ്ടുവന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഭൂമിയുടെ അടിയിൽ. റിഫ്റ്റിയ എന്ന് പേരുള്ള കുടൽപുടുക്കൾ ഏതാണ്ട് 8 അടി നീളം വരും. ചിന്തിച്ചോക്കട്ടെ, അവിടെ നരകത്തിലേക്ക് ചെല്ലുമ്പോഴേ, നരകത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കിടക്കാൻ കിട്ടുന്നത്, നമുക്കല്ല, ശ്രമിക്കണം, നരകത്തിൽ ചെല്ലുന്നവർക്ക് കിടക്കാൻ കിട്ടുന്നത് നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു, കൃമികൾ നിനക്ക് പുതപ്പായിരിക്കും എന്ന് വെച്ചാൽ 8 അടി നീളമുള്ള പുഴുക്കള് 250 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിനകത്തും സുഖമായി ജീവിച്ച് വംശവർദ്ധന നടത്തുവാൻ കഴിയുന്ന പുഴുക്കളാണ് അവിടെ ഉള്ളത്. ചിന്തിച്ചു നോക്കിയാട്ടെ, നരകത്തിന്റെ ഭയാനകത എത്ര ഭയങ്കരമായിരിക്കും. അത് മാത്രമല്ല, നരകം കൂരിട്ടുള്ള സ്ഥലമായിരിക്കും, യാതനാ സ്ഥലമായിരിക്കും, കൂരിട്ടുള്ള സ്ഥലമായിരിക്കും. അവിടെ തീ കൊണ്ട് ഉപ്പിടുമെന്ന് പറഞ്ഞപ്പോൾ, ഈ ഉപ്പിടും എന്ന വിഷയത്തെ കുറിച്ച് ഒരിക്കൽ പാസ്റ്റർ പൊടിക്കുഞ്ഞ് പ്രസംഗിച്ചത് എന്റെ ഓർമ്മയിലുണ്ട്. എങ്ങനെയാണ് തീ കൊണ്ട് ഉപ്പിടുന്നത്? ഉപ്പിടുക എന്ന് പറഞ്ഞാല് ഈ തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് അതിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാകുന്നത്. തീരപ്രദേശത്ത് താമസിക്കുന്നവര് മത്സ്യം ഉണക്കി സംസ്കരിക്കാൻ വേണ്ടി അവർ ഉപ്പിട്ട് സൂക്ഷിക്കും. എന്ന് വെച്ചാൽ ആദ്യം ഒരു ലെയർ ഉപ്പിട്ടിട്ട് ഉപ്പിന്റെ മുകളിൽ മീൻ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ചിട്ട് അതിന്റെ മുകളിൽ അടുത്ത ലെയർ ഉപ്പ് അങ്ങോട്ട് ഇടും, എന്നിട്ട് അതിന്റെ മുകളിൽ മത്സ്യം അങ്ങോട്ട് വിതറും, എന്നിട്ട് അതിന്റെ മുകളിൽ ഉപ്പിടും. ഇങ്ങനെ പല അട്ടികളായിട്ട് ഉപ്പിട്ട് മത്സ്യമിട്ട്, അതിനു മുകളിൽ ഉപ്പിട്ട്, അതിനു മുകളിൽ മത്സ്യമിട്ട്, ഇങ്ങനെ അടുക്കടുക്കടുക്കായിട്ടാണ് മത്സ്യം ഉപ്പിട്ട് വെക്കുന്നത്. നരകത്തിൽ ചെല്ലുമ്പോൾ തീ കൊണ്ട് ഉപ്പിടുന്ന അവസ്ഥ എന്ന് വെച്ചാൽ താടിയും മുകളിലും തീ കൊണ്ട് അടുക്കി അടുക്കി അട്ടി അട്ടിയായിട്ട് കിടക്കുക. പുഴുക്കൾ ചാവുന്നില്ല, അവിടുത്തെ ചൂടിനെ കുറിച്ച് ഭയാനകമായ ഗന്ധം കത്തുന്ന തീപ്പയ്യ. അത് മാത്രമല്ല, അവിടുത്തെ കൂരിട്ട് ഇരുട്ടിന്റെ ചങ്ങലകളാണ് അവിടെ ഉള്ളത്. കൂരിട്ട് ഏറ്റവും പുറത്തുള്ള ഇരുട്ട് എന്ന് പറയുമ്പോൾ, ഈ അടുത്ത കാലത്ത് ശാസ്ത്രം കണ്ടെത്തി ഇരുട്ടൊരു പദാർത്ഥമാണെന്നാണ് കണ്ടെത്തിയത്. അടുത്ത കാലം വരെ ശാസ്ത്രം പറഞ്ഞു വെളിച്ചത്തിന്റെ അഭാവമാണ് ഇരുട്ട്, എന്നാൽ ഇപ്പോൾ പറയുന്ന വെളിച്ചത്തിന്റെ അഭാവമല്ല ഇരുട്ട്, ഇരുട്ടൊരു പദാർത്ഥമാണ്, ഒരു മാറ്ററാണ് ഇരുട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇരുട്ടിന്റെ കട്ടകളായിരിക്കും, ഇരുട്ടിന്റെ കട്ടകൾ. ഇപ്പോഴത്തെ ഇവിടെ നമ്മൾ കാണുന്ന ഇരുട്ടെന്ന് വെച്ചാൽ ഇരുട്ടിന്റെ കട്ടകളല്ല. ഇപ്പോൾ ഇവിടെ ഇരുട്ടില്ല, കാരണം വെളിച്ചം വന്നപ്പോൾ. എന്നാൽ നമുക്കറിയാം മിസ്രയീമിൽ 3 ദിവസമായി കൂരിട്ടുണ്ടായി. അവിടുത്തെ ഏത് ലൈറ്റ് ഇട്ടിട്ടും ഏത് വിളക്ക് തെളിച്ചിട്ടും ഒരുവനെ കാണുവാൻ സാധിച്ചില്ല. അതിന്റെ കാരണം ഇരുട്ടിന്റെ കട്ടകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഇരുട്ടിന്റെ കൂരിട്ടിന്റെ കട്ടകൾ. നരകത്തിന്റെ അവസ്ഥ അതായിരിക്കും, ഇരുട്ടിന്റെ ചങ്ങല, കൂരിട്ടിന്റെ ചങ്ങല അവിടെ കാണപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് രാത്രി ഈ വേദപാഠ ക്ലാസ് സംബന്ധിക്കുന്ന നിങ്ങൾ ഒരു വ്യക്തി പോലും ഈ ഒരവസ്ഥയിൽ ചെന്ന് പതിക്കുവാൻ ഇടയാവരുത്. ആ യാതനാസ്ഥലത്തെ കരച്ചിലും വിലാപത്തിലും ആ ദണ്ഡന സ്ഥലത്തേക്ക് നമ്മൾ ആരും കടന്നു പോകുവാൻ ഇടയാവരുത്. നരകം പാതാളമാണ്, നരകം ഗന്ധക നദിയാണ്, അത് ദഹിപ്പിക്കുന്ന തീയാണ്, അത് തീച്ചൂടയാണ്, നിത്യമായ ദഹന സ്ഥലമാണ്, അത് തീപ്പകിയാണ്, അത് കൂരിട്ടാണ്, ഇരുട്ടിന്റെ ചെങ്ങലയാണ്, അത് യാതന സ്ഥലമാണ്, അത് വേദന നിറഞ്ഞ സ്ഥലമാണ്, അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ട്, നിരാശയും വിലാപവും നൃത്തം ചെയ്യുന്ന സ്ഥലമാണ്, രാപ്പകൽ സ്വസ്ഥതയില്ലാത്ത സ്ഥലമാണ്, പുഴുക്കളും കൃമികളുമുള്ള സ്ഥലമാണ്, പ്രേതങ്ങൾ പോലും നന്ദു നടങ്ങുന്ന സ്ഥലമാണ് നരകമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മളൊരു വ്യക്തിക്ക് പോലും ഈ തിരുവല്ല പട്ടണത്തിൽ ഒരു വ്യക്തി പോലും ആ നരകാഗ്നിയിൽ പോകാതിരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. സുവിശേഷത്തെ അംഗീകരിക്കുവാൻ, യേശുവിൽ വിശ്വസിക്കുവാൻ, ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടെന്ന് ഉറപ്പാക്കിക്കൊള്ളുവാൻ, പാപത്തെ വിട്ടൊഴിഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കുന്നവരായി തീരണം. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വർഗവും നരകവും എന്നുള്ള വിഷയത്തിന്റെ നരകമെന്നുള്ള ഭാഗം ഞാൻ അവിടെ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നരകത്തെക്കുറിച്ചൊരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിച്ചു കാണും. എത്രയോ ദിവസങ്ങൾ തുടർച്ചയായിട്ട് പ്രസംഗിക്കാനുള്ള വിഷയമാണെങ്കിലും നമുക്ക് നമ്മുടെ സമയത്തിന്റെ പരിമിതികൾ കൊണ്ട് ഇതിലപ്പുറം വിശാലമായിട്ട് ചിന്തിക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ മറുഭാഗത്ത് നമുക്കൊരു പ്രത്യാശയുണ്ട്, നമുക്കൊരു സ്വർഗം ഒരുക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പാട്ട് വിഷയം നരകം മാത്രമല്ല, നരകത്തോടൊപ്പം സ്വർഗത്തെയും കൂടെ പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോവരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ, ആ വാസസ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ വായിച്ചാട്ടെ. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രം ഇനിയില്ല,
പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്നും ദൈവ സന്നിധിയിൽ നിന്നും തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. മക്കൾ ഇവിടെ ഇവിടെ സ്വർഗത്തെ കുറിച്ച് മനോഹരമായ ഒരു ചിത്രം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. ഇവിടെ പറഞ്ഞാൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നതായി ഞാൻ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, സ്വർഗം ഉണ്ടോ, ഉണ്ടെന്നുള്ളത് എന്താണ് തെളിവ് എന്ന് ചോദ്യം വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നരകം ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ തിരുവായ് മുഴിഞ്ഞ വചനങ്ങളാണ്. യേശു തന്നെയാണ് നരകത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്വർഗത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നതും യേശു തന്നെയാണ്. യേശുവിന്റെ പ്രഭാഷണങ്ങളിൽ സ്വർഗത്തെക്കുറിച്ച് യേശു ക്രിസ്തു അനേക പ്രാവശ്യം ഉദ്ധരിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. യേശുവിന്റെ വാമൊഴിയാൽ നമുക്കൊരു സ്വർഗമുണ്ടെന്ന് ഉറപ്പിക്കുവാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6:20 വരുമ്പോൾ, വിശുദ്ധ മത്തായി 6:20 വരുമ്പോൾ യേശു ക്രിസ്തു പറയുന്നു, പുഴുവും തുരുമ്പ് കെടുക്കുന്നതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കത്തും. വായിച്ചാട്ടെ, വിശുദ്ധ മത്തായി 6:20 വായിച്ചു. പുഴുവും തുരുമ്പും കെടുക്കാതെയും, പുഴുവും തുരുമ്പും കെടുക്കാതെയും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കട്ടെ. യേശു പറഞ്ഞ വാക്ക, പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്തതുമായ സ്വർഗത്തിലായിരിക്കണം നിങ്ങളുടെ നിക്ഷേപം. യേശു ക്രിസ്തു ഇവിടെ സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. ഒരു സ്വർഗമുണ്ട്, പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്തതുമായ ഒരു സ്വർഗമുണ്ടെന്ന് യേശു ക്രിസ്തു പറയുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:11-12 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അടുത്തത് പറയുന്നു, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കുവീൻ. പ്രിയാടേ മക്കളെ, എവിടെയും കർത്താവ് യേശു ക്രിസ്തു ഒരു സ്വർഗത്തെ കുറിച്ച് പറയുന്നു, നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് തിന്മ കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചുകൊള്ളണം, കാരണം സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് കർത്താവ് യേശു ക്രിസ്തു പറയുന്നു. അപ്പോൾ യേശുവിന്റെ പ്രഭാഷണങ്ങളിലൊക്കെയും നരകമുണ്ടെന്ന് പറഞ്ഞതുപോലെ ഒരു സ്വർഗമുണ്ടെന്നും യേശു സ്ഥാപിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15:7 വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും യേശു ക്രിസ്തു പറയുന്നുണ്ട്, മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ കൊണ്ട് സ്വർഗത്തിൽ അധിക സന്തോഷമുണ്ട്. അവിടെയും കർത്താവ് യേശു ക്രിസ്തു സ്വർഗം ഉണ്ട് എന്നൊരു വാക്ക് പരാമർശിച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ സ്വർഗമുണ്ട് എന്നുള്ളത് നമുക്ക് എങ്ങനെ സ്ഥാപിക്കാമെന്ന് വെച്ചാൽ, യേശു ക്രിസ്തു സ്വർഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, യേശു തിരുവായ് മുഴിഞ്ഞതൊക്കെ അക്ഷരം പോലെ നിവർത്തിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശു തന്നെയാണ് പറഞ്ഞത് ഒരു സ്വർഗം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച്. നരകമുണ്ടെന്ന് യേശു പറഞ്ഞതുപോലെ ഒരു സ്വർഗമുണ്ടെന്നും യേശു പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ അപ്പോസ്തലന്മാരുടെ ലിഖിതങ്ങളിലും ഒരു സ്വർഗമുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വിശുദ്ധ പത്രോസ് അവന്റെ ലേഖനത്തിൽ എഴുതി, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി വിശ്വാസത്താൽ ദൈവശക്തിയിൽ സൂക്ഷിക്കപ്പെടുന്ന നിങ്ങൾക്ക് സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷയം മാലിന്യം വാട്ടമില്ലാത്ത അവകാശത്തിന് വേണ്ടി നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ആകയാൽ സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷയം മാലിന്യം വാട്ടമില്ലാത്ത അവകാശം വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കുണ്ടെന്ന് വിശുദ്ധ പത്രോസ് നമ്മെ ഓർപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്നറിഞ്ഞിട്ട് സമ്പത്തുക്കളുടെ അപകാരം അവർ സന്തോഷത്തോടെ സഹിച്ചുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്തീയ ഭക്തന്മാരുടെ വീടും സ്വത്തുക്കളും എല്ലാം പിടിച്ചു പറിച്ചുകൊണ്ട് പോയപ്പോൾ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്നറിഞ്ഞിട്ട് സമ്പത്തുക്കളുടെ അപകാരം അവർ സന്തോഷത്തോടെ സഹിച്ചു. അത് മാത്രമല്ല, ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ റോമൻ പൗരത്വം ലഭിക്കത്തില്ലായിരുന്നു, റോമൻ പൗരത്വം നിഷേധിക്കുമായിരുന്നു. വിശുദ്ധ പൗലോസ് പറഞ്ഞത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ സ്വർഗീയ പൗരന്മാരാണ്.
അപ്പൊ ഈ വചനങ്ങളൊക്കെ നമ്മൾ നോക്കിക്കേ, യോഹന്നാൻ എഴുതിയിരിക്കുന്നത് എന്താണ്? യോഹന്നാൻ അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നതും സ്വർഗത്തിലൊരു സിംഹാസനം ഇരിക്കുന്നതും ഞാൻ കണ്ടു. ഈ വചനങ്ങളൊക്കെ പഠിക്കുമ്പോൾ വിശുദ്ധ അപ്പോസ്തലന്മാരുടെ ലിഖിതങ്ങളിലും ഒക്കെയും സ്വർഗമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. സ്വർഗം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, കാരണം യേശുവാണ് സ്വർഗമുണ്ടെന്ന് പറഞ്ഞത്. വിശുദ്ധ അപ്പോസ്തലന്മാരുടെ ലിഖിതങ്ങളിൽ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ വിശദമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു വിഷയം മാത്രം ചിന്തിച്ചിട്ട് ഇന്നത്തെ ബൈബിൾ ക്ലാസ്സോടെ അവസാനിപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം 1:1 വരുമ്പോൾ അവിടെ തിരുവെടുത്ത് ആരംഭിക്കുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആകാശവും എന്നുള്ളതിന് മലയാളത്തിൽ ആകാശം എന്ന് പറഞ്ഞിരിക്കുന്നെങ്കിലും മറ്റു ഭാഷാന്തരങ്ങളിലും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഇൻ ദ ബിഗിനിങ് ഗോഡ് ക്രിയേറ്റഡ് ഹെവൻസ് ആൻഡ് എർത്ത് എന്നാണ്. സ്വർഗങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർഗങ്ങൾ സൃഷ്ടിച്ചു, ദൈവം ആദിയിൽ സ്വർഗങ്ങൾ സൃഷ്ടിച്ചു. ദൈവത്തിന് വസിക്കാൻ വേണ്ടിയാണോ സ്വർഗമെന്ന് ചോദിക്കും. ദൈവം അവൻ സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്തവനാണ്. ദൈവത്തിന് വസിക്കാൻ വേണ്ടിയല്ല സ്വർഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവം സ്വർഗം സൃഷ്ടിച്ചതിന്റെ പിന്നിൽ പരമമായ ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം ദൈവം സൃഷ്ടിക്കും മുമ്പേ, ദൈവ സ്വർഗം സൃഷ്ടിക്കും മുമ്പേ അനാദിയായി ദൈവം ഉണ്ടായിരുന്നു. എന്നാൽ അനാദിയായ ദൈവം അനാദിയിൽ എന്ത് ചെയ്തു? അവൻ സ്വർഗത്തിലെ സൃഷ്ടിച്ചു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ സ്വർഗങ്ങൾ എന്ന് പറയുമ്പോൾ സ്വർഗത്തിന് ഒന്നിലധികം ഇടമുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സ്വർഗങ്ങൾ എന്ന് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിന് ഒന്നിലധികം ഇടമുണ്ട്. സ്വർഗത്തിൽ ഏതൊക്കെയാണ് ഒന്നിലധികം ഇടമെന്നുള്ളത് നമ്മൾ അല്പം മുമ്പ് വായിച്ചപ്പോൾ കേട്ടു. പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. പുതിയ ജെറുസലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനെ അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിറങ്ങി വരുന്നത് കണ്ടു. ഒരു പുതിയ ആകാശമുണ്ട്, ഒരു പുതിയ ഭൂമിയുണ്ട്, പുതിയ ജെറുസലേം എന്ന വിശുദ്ധ നഗരമുണ്ട്. ഇതുകൂടാതെ സ്വർഗങ്ങളെ തിരുവെടുത്ത് വീണ്ടും മൂന്നായി തിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിലൊന്ന് സ്വർഗം, രണ്ട് സ്വർഗാദി സ്വർഗം, മൂന്ന് സ്വർഗാദി സ്വർഗത്തിന് മീതെ. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് സ്വർഗത്തെ തിരുവെടുത്ത് തിരിക്കുന്ന കാണുവാൻ സാധിക്കുന്നു. ഒന്ന് സ്വർഗമുണ്ട്, അടുത്തത് സ്വർഗാദി സ്വർഗമുണ്ട്, മൂന്ന് സ്വർഗാദി സ്വർഗത്തിന് മീതെ ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ സ്വർഗാദി സ്വർഗത്തിന് മീതെ ഉള്ള സ്ഥലമാണ് ഉത്തരഗിരിയായ സിയോൻ പർവ്വതം എന്ന് പറയുന്നത്. അവിടെയാണ് സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോൻ, അവിടെയാണ് ദൈവം പ്രകാശിക്കുന്നത്. വീണുപോയ ലൂസിഫർ അവിടേക്ക് കയറുവാനാണ് ആഗ്രഹിച്ചത്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കയറിയപ്പോൾ അവൻ സ്വർഗാദി സ്വർഗത്തിന് മീതെ ദൈവത്തിന്റെ അടുക്കിലേക്കാണ് കയറിപ്പോയത്. എന്നെ കേൾക്കുന്ന ആ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് സ്വർഗത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. സ്വർഗാദി സ്വർഗത്തിന് മീതെ ഇടമുണ്ട്, അത് സിയോനാകുന്നു. അത് ആർക്കു വേണ്ടി? സ്വർഗാദി സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. ഇതൊക്കെ ആർക്കു വേണ്ടി? നാളെ രാത്രി നമുക്ക് വിശദമായി ചിന്തിക്കാം. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, മുഴങ്കാലുകളെ മടക്കാം. ദൈവസ്ഥ നമ്മുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കാം. ദൈവസ്ഥ നമ്മുടെ ജീവിതത്തെ ഒരുക്കിക്കൊടുക്കാം. നമ്മുടെ കർത്താവ് സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനെ പണിത് എത്രയും പെട്ടെന്ന് വെളിപ്പെടുവാൻ പോകുന്നു. നമ്മുടെ കർത്താവ് സിയോനിൽ വാണരുളുന്നവനാണ്. ഉത്തരഗിരിയായ സിയോൻ പർവ്വതം സർവഭൂമിയുടെയും ആനന്ദമാകുന്നു. സിയോൻ പർവ്വതത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടൊരു കൂട്ടം വിശുദ്ധന്മാർ ഈ ലോകത്തിലുണ്ട്. പുതിയ ജെറുസലേം എന്ന വിശുദ്ധ നഗരത്തിന് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു കൂട്ടം ഭക്തന്മാർ ഈ ലോകത്തിലുണ്ട്. അതേസമയം പുതിയ ഭൂമിക്കായി പുതിയ സ്വർഗത്തിനായി ഒരുക്കപ്പെടുന്നവരെയും നമുക്ക് ഈ ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നു. ഈ വേദപാഠ ക്ലാസുകൾ നമ്മെ പുതിയ ജെറുസലേമിലേക്കും സിയോനിലേക്കും ഒരുക്കുന്നതായി തീരുവാനിടയായി തീരട്ടെ. നരകാഗ്നിയെ ഒഴിഞ്ഞ് നമുക്ക് ഓടിപ്പോകുന്നവരായി തീരുവാനിടയായി തീരാം. നമുക്ക് സ്വർഗത്തിന്റെ സൗന്ദര്യത്തെ ഒരു നിമിഷം ചിന്തിക്കാം. സ്വർഗം എന്താണ്? സ്വർഗം, സ്വർഗം ദൈവത്തിന്റെ ഭവനമാണ്, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനമാണ്, സ്വർഗം ദൈവത്തിന്റെ നഗരമാണ്, ദൈവം സ്വർഗം സന്തോഷിക്കുന്ന സ്ഥലമാണ്, സ്വർഗം വിശ്രാമത്തിന്റെ ഇടമാണ്, സ്വർഗം വിശുദ്ധന്മാർ തമ്മിൽ തമ്മിൽ കൂടിക്കാണുന്ന സ്ഥലമാണ്, സ്വർഗം വിലയേറിയ നിക്ഷേപങ്ങളുള്ള സ്ഥലമാണ്. സ്വർഗത്തിൽ മരണമെന്ന് പറയുന്നതില്ല, സ്വർഗത്തിൽ രോഗമെന്ന് പറയുന്നതില്ല, സ്വർഗത്തിൽ ശാപമെന്ന് പറയുന്നതില്ല, സ്വർഗത്തിൽ ദുഃഖമെന്ന് പറയുന്നതില്ല, സ്വർഗത്തിൽ ഭയവും ഭീരുത്വവും ഇല്ല, സ്വർഗത്തിൽ നിലവിളിയുടെ ശബ്ദമില്ല, സ്വർഗത്തിൽ വിശപ്പും ദാഹവും ഉണ്ടായിരിക്കത്തില്ല, സ്വർഗത്തിൽ കഷ്ടതയുണ്ടായിരിക്കത്തില്ല, സ്വർഗത്തിൽ കണ്ണുനീരുണ്ടായിരിക്കത്തില്ല, സ്വർഗത്തിൽ പാപം ഉണ്ടായിരിക്കത്തില്ല, സ്വർഗത്തിൽ രാത്രിയില്ല, ഇരുട്ടില്ല. സമ്പൂർണ്ണ വിശുദ്ധി കൊണ്ട് നിറയപ്പെട്ട സ്ഥലം, സമ്പൂർണ്ണ ജ്ഞാനത്താൽ നിറയപ്പെട്ട സ്ഥലം, ദൈവദൂതന്മാർ വസിക്കുന്ന സ്ഥലം, ജീവന്റെ പുസ്തകം
ജ്വാലാമണ്ഡലം അവിടെയുണ്ട്, അവിടെ അഗ്നിമയമായ രഥങ്ങളുണ്ട്, അവിടെ അഗ്നി അശ്വങ്ങളുണ്ട്, അവിടെ കാഹളങ്ങൾ പിടിച്ച ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്, അവിടെ വീണകൾ വീട്ടുന്ന ശബ്ദം കാണുവാൻ സാധിക്കുന്നു, അവിടെ കിരീടങ്ങളുണ്ട്, അവിടെ സ്വർഗീയ സൈന്യമുണ്ട്, അവിടെ ജീവന്റെ വൃക്ഷമുണ്ട്, അവിടെ ജീവജലത്തിന്റെ നദിയുണ്ട്, അവിടെ ദൈവത്തിന്റെ തേജസ് പ്രകാശിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ആ സ്വർഗത്തിൽ ചെന്ന് ചേരുവാനിടയായി തീരണം. ഇന്ന് രാത്രി എത്ര മക്കളുടെ ഹൃദയം ഈ വചനങ്ങളെ കേട്ടപ്പോൾ എനിക്ക് ആ സ്വർഗത്തിൽ ചെല്ലണം, ആ ദൈവ തേജസ്സിനാൽ പ്രകാശിപ്പിക്കപ്പെട്ട ദൈവ നഗരത്തിൽ എനിക്ക് എത്തിച്ചേരണം. എത്ര മക്കളുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറഞ്ഞു. കണ്ണുകൾ അടച്ച് ഒരു നിമിഷം മുഴങ്കാലിരുന്നാട്ടെ, യോഗം അവസാനിപ്പിക്കുകയാണല്ലോ. ഒരു നിമിഷം നമ്മുടെ പ്രത്യാശയുടെ പ്രത്യാശ ഉണർത്തുന്ന രണ്ടുപേരി പാട്ടുപാടി ആത്മാവിൽ സന്തോഷിച്ച് ആ സിയോനെ ഹൃദയത്തിൽ കണ്ടിട്ട്, പുതിയ ജെറുസലേമിനെ കണ്ടിട്ട്, സ്വർഗത്തിന്റെ മഹത്വം കണ്ടിട്ട് നമുക്ക് സന്തോഷത്തോടെ മടങ്ങിപ്പോകാം. എല്ലാ ദൈവമക്കളും ചേർന്ന് പുത്തൻ ജെറുസലേം ശോഭയായി വിണ്ണൊളി വീശുന്ന ദർശനം എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. കരങ്ങളെ തട്ടി മുഴങ്ങാനിരുന്ന പാട്ടുപാടി ഒരഭിഷേകത്തിന്റെ ശക്തിയോടെ വിശുദ്ധീകരിക്കപ്പെട്ടവരായി ദൈവസന്നിധി വിട്ട് നമുക്ക് മടങ്ങിപ്പോകാം. പുത്തൻ ജെറുസലേം ശോഭയായി വിണ്ണൊളി വീശുന്ന ദർശനം, ജെറുസലേം ശോഭയാ നിത്യവല്ലഭിച്ചു സ്വന്ത ചിത്തവ പരത്തിലാക്കി സ്വർഗലോകം നോക്കി ഓടുന്നേ. പുത്തനേറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനം, ജെറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനം, നിത്യവും ലഭിച്ചു സ്വന്ത ചിത്തവും പരത്തിലാക്കി സ്വർഗലോകം. പുത്തനേറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനം, പുത്തനേറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനം, നിത്യവും ലഭിച്ചു സ്വന്ത ചിത്തവും പരത്തിലാക്കി സ്വർഗലോകം ഞാൻ ഓടുന്നേ. പുത്തനേറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനം, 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 പുത്തനേറുസലേം ശോഭയാ വിണ്ണൊളി വീശുന്ന ദർശനമേ. ഹല്ലേലൂയ ഹല്ലേലൂയ.